ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ പ്രണാമം. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. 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 നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത്. ജ്ഞാനതിമരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. വാഞ്ചകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുവാദിക്ക് ജി ഗുരുദേവ് കി ജനകോടി വൈഷ്ണവ ഭക്തർക്ക് ജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ പ്രണാമം എല്ലാവർക്കും. നമ്മളിപ്പോ അധ്യായം 2 അതില് ഭക്തിയുടെ പ്രാഥമിക തലങ്ങള് നമ്മൾ പറഞ്ഞില്ലേ. നമ്മൾ ഭക്തിയുടെ പല തലങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. ആ തലങ്ങൾ എന്തൊക്കെയാണെന്ന് ഇതില് പറയാണ്. നമുക്കിന്ന് ഒരു സെക്കൻഡ്. ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ, അതായത് ഭക്തിയുടെ തലങ്ങൾ ഭക്തിയുടെ സേവനത്തെ പറയുന്നത് 3ആയിട്ട് തിരിച്ചിരിക്കുന്നു. ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുമ്പോൾ അതിനെ 3ആയിട്ട് തരംതിരിച്ചിരിക്കുന്നു. ഒന്ന് അനുഷ്ഠാനത്തിൽ, ഒന്ന് പരമാനന്ദത്തിൽ, ഒന്ന് ഭഗവാനോട് പരിശുദ്ധ പ്രേമത്തിൽ. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സാധന ഭക്തി, നമ്മൾ ഭാവഭക്തി അല്ലെങ്കിൽ പ്രേമഭക്തി. നമ്മൾ കുറച്ച് നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ അത് തന്നെയാണ്. അതിനൊന്നും കൂടെ വേറെ രൂപത്തിൽ പറഞ്ഞിരിക്കുന്ന അനുഷ്ഠാനങ്ങൾ അല്ലെ. നമ്മൾ അനുഷ്ഠാനങ്ങൾ ചെയ്യണം. അതിന് സാധന എന്ന് ചെയ്യണം പറഞ്ഞു. നമുക്ക് ഭക്തി ഉണ്ട്, എല്ലാവർക്കും ഭക്തന്മാരുണ്ട്, അതിന് സംശയമൊന്നുമില്ല. പക്ഷെ എന്താണ്, നമ്മൾ ഭക്തി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്താണ് അനുഷ്ഠിക്കണം, അങ്ങനത്തെ കാര്യങ്ങൾ അല്ലെ. അനുഷ്ഠാനങ്ങൾ, സാധനകൾ ചെയ്യണം. ഇപ്പൊ നമ്മൾ നാമജപം ചെയ്യണ പോലെ അല്ലെ. നമുക്ക് ഭക്തി ഉണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ നാമജപം ചെയ്യാതിരിക്കാൻ പാടില്ല. കാരണം എപ്പോഴും ഭഗവാനെ പ്രകീർത്തിക്കണം അല്ലെ. സതതം കീർത്തി എന്തോമാന്ന് പറഞ്ഞു, എപ്പോഴും കീർത്തിക്കാനാണ് ഭഗവാനെ പറയാം. അപ്പൊ അനുഷ്ഠാനങ്ങൾ, അങ്ങനെ അനുഷ്ഠാനത്തിൽ കൂടെ കടന്നു പോകുമ്പോഴേക്ക് നമുക്ക് എന്താണ്, ഒരു പരമാനന്ദത്തിന്റെ പൊസിഷനിലേക്ക് എത്തും നമ്മൾ. ആ ഭാവഭക്തി ഏത് സമയം ഒരു ആനന്ദം നമുക്ക് ലഭിക്കാൻ തുടങ്ങും. അതിലും നമ്മൾ നിലനിന്നുകൊണ്ടിരിക്കണം. അടുത്തത് പറഞ്ഞാണ്, അങ്ങനെ വന്നു കഴിഞ്ഞ് ആ ഭാവഭക്തിയിൽ നിന്ന്, ആ പരമാനന്ദത്തിൽ നിന്ന് നമുക്ക് എന്താണ്, പ്രേമഭക്തിയിലേക്ക് കടക്കുന്നു. അതെ, പിന്നെ അത് പ്രേമഭക്തിയിലേക്ക് നമ്മളെ കടത്തും. പ്രേമഭക്തിയിൽ എത്തുമ്പോ പിന്നെന്താണ്, ഭഗവാനെ പറ്റി മാത്രം ചിന്തിക്കുന്നുള്ളൂ, വേറൊന്നുമില്ല.
ഭാവഭക്തിയിൽ നമുക്ക് ആനന്ദം ലഭിക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്. പക്ഷെ എന്താണ് പരമാനന്ദത്തിൽ. പക്ഷെ ഇവിടെ എത്തുമ്പോഴോ പരിശുദ്ധി ഭക്തിയിൽ ഭഗവാനെ സേവിക്കാന്ന് മാത്രമുള്ളൊരു ഇതിൽ വരുന്നത്. അതിൽ മാത്രം ആനന്ദം കണ്ടെത്താം നമ്മള്. ആ 3 കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ മകനോ മകളോ നമ്മളെ എരുത്ത് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞ് അല്ലെ, വീട്ടിലേക്ക് കാണുന്ന വരെ നമുക്ക് എന്താണ് അവരെ കാണാനുള്ള ആഗ്രഹം അല്ലെ, അതാണ് ആ പരമാനന്ദം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഇപ്പൊ ഒന്നും കൂടെ സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ മകൻ ഗൾഫിൽ അമേരിക്കയിൽ എവിടെയെങ്കിലും ഒക്കെ ആണെന്ന് വെച്ചാൽ വരുന്ന സമയം വരുന്ന വരെ അപ്പൊ വരുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, എയർപോർട്ടിൽ പോകും, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ പോയി ഇതിനൊക്കെ ചെയ്യും അല്ലെ. അതാണ് അനുഷ്ഠാനം സിമ്പിളായിട്ട് പറഞ്ഞത്. അത് കഴിഞ്ഞ് അവനെ കാണുന്ന വരെയുള്ള എപ്പോഴും അവനെ സ്മരിച്ചുകൊണ്ടിരിക്കും, അവളെ സ്മരിച്ചുകൊണ്ടിരിക്കും അല്ലെ, അത് ആനന്ദം. അത് കഴിഞ്ഞ് അവനെ കിട്ടിക്കഴിഞ്ഞാൽ അത് പ്രേമം. യെസ്, ഫിനിഷ്, അത്രേ ഉള്ളൂ. അപ്പൊ അനുഷ്ഠാനം, പരമാനന്ദം, ഭഗവാൻ, ഇത് 3ഉം ഒരു ഭക്തനിൽ കാണും. ഇതില്ലാത്ത ഒരു വ്യക്തി ഭക്തനായിരിക്കില്ല. അപ്പൊ ഈ അനുഷ്ഠാനങ്ങൾ ചെയ്യാത്തവൻ അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങൾ ചെയ്യണം, അങ്ങനെ പരമാനന്ദത്തിലേക്ക് കടക്കുകയും അങ്ങനെ പരിശുദ്ധമായ പ്രേമത്തിലേക്ക് കടക്കുകയും ചെയ്യും. ശ്രീല രൂപ ഗോസ്വാമി ഒരാളുടെ പൂർവ്വജന്മത്തിൽ തുടർ പ്രക്രിയയാണ് ഭക്തിയുത ഭക്തി സേവനം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭക്തി എന്ന് പറയുന്നത് സാധനം ഒരു ദിവസം കൊണ്ട് നമുക്ക് ലഭിക്കുന്നതല്ല. അതാണ് നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത്. എല്ലാവർക്കും ഇത് കിട്ടിയിട്ടുണ്ടാവില്ല. വളരെ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, നമ്മുടെ കുടുംബത്തിൽ തന്നെ എല്ലാവർക്കും ഒരേ രീതിയിലായിരിക്കില്ല ഭക്തി. നമ്മൾ വളർന്ന സാഹചര്യങ്ങൾ ഒന്ന് തന്നെയാണെങ്കിലും കിട്ടിയിട്ടുള്ളത് നമുക്കറിയാം. നമുക്ക് നമ്മള് എന്താണ് സഹോദരങ്ങളാവാം, നമ്മളെ അച്ഛനമ്മ, എല്ലാവർക്കും പല രീതിയിലുള്ള ഭക്തികൾ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതിന്റെ കാരണം തന്നെ പറഞ്ഞു രൂപഗോസ്വാമി പറയുന്നത്, അത് എന്ന് പറയുന്നത് നമ്മളുടെ പൂർവ്വജന്മത്തിന്റെ പ്രക്രിയയാണ്. ഒരു ജന്മം കൊണ്ടല്ല നമുക്ക് ഈ ഭക്തി നമുക്ക് കിട്ടണം എന്ന് പറഞ്ഞു. ഭക്തി മാത്രമേ എന്താണ് സംഭവിക്കുന്നത്, ഭക്തി മാത്രമാണ് നമ്മൾ ക്യാരി ഫോർവേഡ്, അതായത് ഈ ജന്മത്തിന് അടുത്ത ജന്മത്തിലേക്ക് നമ്മ കൊണ്ടുപോകുന്നത്, ഒരിക്കലും നഷ്ടപ്പെടാത്തത്. അതെന്താണ് ഭക്തിയാണ്. അത് നമ്മൾ ഇന്ന് 50 ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിൽ 51ാമത്തെ തൊട്ട് തുടങ്ങിയാൽ മതി. അതാണ് നമ്മൾ എത്രയും കാര്യങ്ങൾ ഈ ജന്മത്തിൽ തീർക്കാൻ നമ്മൾ പരിശ്രമിക്കും. ഈ ജന്മത്തിൽ പൂർത്തീകരിക്കുക അടുത്ത ജന്മത്തിലേക്ക് നമുക്കത് കിട്ടും. അപ്പൊ ആ അടുത്ത ജന്മത്തിൽ നമുക്കത് പൂർത്തീകരിക്കാനുള്ള കുടുംബങ്ങളും കാര്യങ്ങളും ഒക്കെ കിട്ടുന്ന ഭൗതികത തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ഈവൻ നമുക്ക് ഭൗതിക ലോകത്തിൽ തന്നെ നമുക്കറിയാം, വളരെ ശ്രദ്ധിച്ചാൽ അറിയാം അല്ലെ, ചില കുട്ടികൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ഭക്തിയിലേക്ക് ആകർഷിക്കപ്പെടുന്നതൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം. അപ്പൊ അതെന്താണ്, ഇതൊരു തുടർ പ്രക്രിയ ആണെന്ന് ശരിക്കും ആര് പറഞ്ഞു തരുന്നു, രൂപഗോസ്വാമി പറഞ്ഞു തരാണ് നമുക്ക്. ഈ ജന്മത്തിൽ എവിടെ നിന്നും ഭക്തിയുത സേവനം അവസാനിച്ചോ അടുത്ത ജന്മത്തിൽ അവിടെ നിന്ന് ഭക്തിയുത സേവനം ആരംഭിക്കാൻ കഴിയും. ഇതിന് ഏറ്റവും ഇമ്പോർട്ടന്റ്. നമ്മളെ സംബന്ധിച്ച് ജനറൽ ആയിട്ട് പറയുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പോയിന്റുകളിൽ ഒന്നാണ്, നമുക്ക് ഈ ജന്മത്തിൽ നമുക്ക് ചിലപ്പോൾ പരിപൂർണ്ണമാക്കാൻ പറ്റില്ലെങ്കിലും എന്താണ്, അത് അടുത്ത ജന്മത്തിലേക്ക് നമുക്ക് കിട്ടും. ഭക്തി മാത്രം. പിന്നെ അല്ലാതെ നമുക്ക് നഷ്ടപ്പെടും. നമ്മുടെ സ്വത്ത്, നമ്മുടെ സൗന്ദര്യം, നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ രാജ്യം, ഇതൊക്കെ നമുക്ക് നഷ്ടപ്പെടാണ് മരണത്തോടുകൂടി അല്ലെ. പക്ഷെ നമുക്ക് നിലനിൽക്കുന്നത് ഒന്നേ ഒന്ന് കാര്യം മാത്രമാണ്, അതാണ് നമ്മുടെ ഭക്തി എന്ന് പറഞ്ഞു. അത് എന്താണ്, അടുത്ത ജന്മത്തിലേക്ക് അത് കൈമാറ്റം ചെയ്യപ്പെടുന്ന പറയുന്നത്. അപ്പൊ അവിടെ നിന്നാണ് വീണ്ടും, അതാണ് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളെ ക്ലാസ്സിൽ തന്നെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം, എല്ലാവരും പല ലെവലിലുള്ളവരായിരിക്കും. ചിലർ ഇപ്പം നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ അറിയാം, 2, 4 മാല ജപിക്കുന്നതിന്റെ 6 മാല ജപിക്കുന്നു, 16 മാല ജപിക്കുന്നു, യമനിയമങ്ങൾ ചെയ്യുന്നവരുണ്ടാവും, ചെയ്യാത്തവരുണ്ടാവും. ഇതിന് ശരിക്കും നമ്മുടെ കുറ്റല്ല. നമ്മൾ വിചാരിക്കും അയ്യോ അവർ ചെയ്യുന്നുണ്ടല്ലോ, എനിക്ക് ചെയ്യാൻ പറ്റാത്തതാണല്ലോ. പക്ഷെ നമ്മളെ ഈ കണക്ഷൻസ് മുഴുവൻ എന്താണ്, നമ്മളെ പൂർവ്വ ജന്മങ്ങളായിട്ട് നമുക്ക് ബന്ധമുള്ളതാണ്. അതാണ് നമ്മൾ അതിന് വിഷമിക്കേണ്ട എന്ന് പറഞ്ഞത്. അത് കാരണം പലവരെയും പരിശുദ്ധത നമ്മൾ ഈ ഭൗതിക ചിന്താഗതി അനുസരിച്ചല്ല, അത് കഴിഞ്ഞ ജന്മങ്ങളായിട്ട് ബന്ധമുണ്ട്. അപ്പൊ നമ്മൾ എന്താ അതിനനുസരിച്ച് വർക്ക് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിൽ വിഷമിക്കേണ്ട ആവശ്യം കൂടി ഇല്ല. അതാണ് ഒരു തരത്തിൽ രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നത്. നമുക്കൊരു മോട്ടിവേഷനും കൂടിയാണ്. നമുക്കിത് ഉയരാൻ പറ്റണില്ലല്ലോ എന്ന് നമുക്ക് വിഷമിക്കേണ്ട. നമ്മൾ പല ജന്മങ്ങളിൽ പല കർമ്മങ്ങളും ചെയ്തിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അതെ, അതിന് പറഞ്ഞത് അടുത്ത ജന്മത്തിൽ അവിടെ നിന്ന് ഭക്തിയുത സേവനം ആരംഭിക്കാൻ പറ്റും. എവിടെ നിർത്തിയോ അവിടെ നിന്ന് അടുത്ത ജന്മത്തിൽ പോകുമ്പോൾ അവിടെ നിന്ന് തുടങ്ങാൻ പറ്റും. അങ്ങനെ 100% ആവുമ്പോൾ എന്താണ്, ഭഗവാന്റെ പരിശുദ്ധ ഭക്തിയുത ഭക്തനായി മാറാൻ ചെയ്യുന്നത്. അങ്ങനെ ഒരു തുടർച്ചയില്ലെങ്കിൽ പോലും ഒരു ഭക്തൻ നിർദ്ദേശം അനുസരിച്ച് ആരെങ്കിലും ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നയാൾ തികച്ചും സ്വീകാര്യനാണ്. വീണ്ടും അടുത്ത് പറയണേ, ഇപ്പൊ നമുക്ക് പരിപൂർണമായിട്ട് ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ നമ്മള് ഭക്തിയിലേക്ക് ഉയരുന്ന സമയത്ത് നമുക്ക് കഴിഞ്ഞ ജന്മത്തിൽ ഇപ്പൊ 40 ചെയ്തോളൂ അല്ലെങ്കിൽ 10 ചെയ്തോളൂ എന്ന് വിചാരിക്കുക.
അപ്പൊ 10 ചെയ്തോളൂ എന്ന് വിചാരിച്ചിട്ട് അയ്യോ എനിക്ക് കുറെ സമയം ഇനി പിടിക്കല്ലോ, അങ്ങനെയും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ ജന്മത്തിൽ അങ്ങനെ ഒരു സാധ്യത കിട്ടിക്കഴിഞ്ഞാൽ ആ സാധ്യത കൂടുതലായിട്ട് ഉപയോഗിക്കാം, അത്രയേ ഉള്ളൂ. കാരണം എന്റെ സ്ലോ അവിടെ ഇന്ന് വരുന്നത് നമ്മളെ സാധുസംഘം, ഗുരു, അതുപോലെ തന്നെ ശാസ്ത്രങ്ങൾ, ഇതിൽ കൂടുതൽ ഇൻവോൾവ് ചെയ്യുമ്പോൾ നമുക്ക് സംഭവിക്കുക എന്താണ്, നമ്മൾ വീണ്ടും ഭക്തിയിലേക്ക് നമ്മൾ വീണ്ടും വീണ്ടും ഉയരും. അപ്പൊ നമുക്ക് ചുറ്റുപാടുമുള്ള ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ നമ്മൾ ഉപയോഗപ്പെടുത്താം. അതാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരുന്നത്. അനുഷ്ഠാനം. നമ്മുടെ സംവേദേന്ദ്രിയങ്ങളെല്ലാം കൃഷ്ണ സേവനത്തിന് ഉപയോഗിക്കുക, ഇതാണ് അനുഷ്ഠാനം. അപ്പൊ നമ്മൾക്ക് പറയാം, നമ്മളെ ഏറ്റവും സിമ്പിൾ ആയിട്ട് പറഞ്ഞ നാമജപം അല്ലെ. അപ്പൊ നമ്മൾ എന്താണ്, നമ്മുടെ നാവിനെ, നമ്മുടെ ചെവി, നമ്മുടെ സ്മരണ, ഈ മൂന്നും കണക്ട് ചെയ്യും നമ്മൾ അല്ലെ. അതിന് അനുഷ്ഠാനം എന്ന് പറഞ്ഞത്. അപ്പൊ ഫസ്റ്റ് ഇനിഷ്യൽ സ്റ്റേജിൽ ഭക്തി ഉണ്ട്, സാമാന്യ ഭക്തി എല്ലാവർക്കും ഉള്ളതാണ്. അടുത്തതാണ് എന്താണ് സാധന ഭക്തി അല്ലെങ്കിൽ അനുഷ്ഠാനം എന്ന് പറഞ്ഞത്. നമുക്ക് ഭക്തി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് നമ്മൾ ഉപയോഗിക്കണം. അതാണ് അനുഷ്ഠാനങ്ങളിൽ കൂടെയും സാധനയിൽ കൂടെ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എന്താണ് ആ അനുഷ്ഠാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ എന്താണ് അത് കൃഷ്ണ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കാം. അത് നമ്മളിപ്പോ ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്, സ്മരണം ചെയ്യുന്നുണ്ട്, കീർത്തിക്കുന്നുണ്ട്, പിന്നെ എന്താണ് ശ്രവണം ചെയ്യുന്നുണ്ട്. ശ്രവണ, കീർത്തന, സ്മരണ. ഭക്തിയുടെ തലങ്ങൾ എടുക്കുമ്പോ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നതാണ് ശ്രവണ, കീർത്തന, സ്മരണ. ഈ 3 കാര്യം എന്താണ് നമ്മൾ നാമജപത്തിൽ കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതാണ് നമ്മൾ അത് ചെയ്യണം എന്ന് പറഞ്ഞത്. അത് നമ്മളെന്താ നമ്മൾ കേൾക്കും. അതിന് നമ്മൾ നാമം ചെല്ലുമ്പോ നമ്മൾ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ടോ എന്ന്. അങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ കോൺസെൻട്രേഷൻ കിട്ടും അല്ലെ. നമ്മളെ കേൾക്കുന്നത് മുഴുവനും നമ്മൾ എന്താണ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് പറയുമ്പോ ആ ശബ്ദം രാമ എന്ന് പറയുമ്പോ ആ ഫുള്ള് ശബ്ദമുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യാം. അല്ലെങ്കിൽ രാമ അങ്ങനെയൊക്കെ മാറിപ്പോ കൃഷ്ണ കൃഷ്ണ ശബ്ദം തന്നെ ക്ലിയർ ഉണ്ടാവില്ല. അപ്പൊ ക്ലാരിറ്റി നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ക്ലാരിറ്റി ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ എന്താണ് ശ്രവണത്തിന് ഇമ്പോർട്ടൻസ് ചെയ്ത് തുടങ്ങി. അപ്പൊ അതിന്റെ അടുത്ത സെക്ഷനാണ് പിന്നെ അതോടുകൂടി ഭഗവാനെ സ്മരിക്കാൻ ശ്രമിക്കുക. ഇതാണ് ഇതിന്റെ സിസ്റ്റം. അപ്പൊ ആ അനുഷ്ഠാനങ്ങള് നമ്മൾ പാലിക്കണം. ഭഗവാന് വേണ്ടിയുള്ള ഭക്തി സേവനം എന്നത് എല്ലാ ജീവാത്മാക്കളുടെ സ്വാഭാവികമായ ജന്മവാസനയാണ്. ആ വ്യക്തിക്കില്ല, ഈ വ്യക്തിക്ക് എനിക്കുണ്ട്, ആ വ്യക്തിക്ക് എന്തൊരു ഭക്തി ഇല്ല എന്ന് നമുക്ക് പറയേണ്ട ഒരു അധികാരവും ഇല്ല. നമുക്ക് എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവുണ്ട്, എല്ലാവരുടെ ഉള്ളിലും ഭക്തി ഉണ്ട്. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷെ എന്താണ് ആ ഭക്തി എന്താണ് മാലിന്യം കൊണ്ട് മൂടിയിട്ടിരിക്കുന്നുള്ളൂ. അത് പല ലെവലിലായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പല ലെവലിലായിരിക്കും. ചിലര് നമ്മ ഭഗവതിയിൽ പഠിച്ചിട്ടുണ്ട്, അത് ഓർമ്മയുണ്ടോ ആരെങ്കിലും? നമ്മൾ ആവരണങ്ങൾ പഠിക്കുന്നുണ്ട്. അതായത് നമ്മൾ പറഞ്ഞില്ലേ ഭ്രൂണാവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട്, കണ്ണാടി പൊടി, കണ്ണാടി എന്നൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും ഓർമ്മയുണ്ട്? അത് കണ്ണാടിയുടെ പൊടി, കണ്ണാടി പൊടി എന്ന പോലെയും എന്ന പോലെയും കണ്ണാടിപ്പൊടി, പിന്നെ കണ്ണാടിയുടെ പൊടി, പിന്നെ തീ പുക എന്ന പോലെയും, പിന്നെ ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും. ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും അല്ലെ. അപ്പൊ 3 കാര്യങ്ങളുണ്ട്. അപ്പൊ 3നും ഏറ്റവും കുറവ് ഏതാണ്? തീയും പുക അല്ലെ. അതിനും കൂടെ ഡേഞ്ചറാണ്, അതിനും കൂടെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അത് ഏതാ കണ്ണാടിയിലെ പൊടി എന്ന പോലെയാണ്. പിന്നെ അതിനേലും കൂടുതൽ ബുദ്ധിമുട്ടാണ് ഭ്രൂണാവസ്ഥ അല്ലെ. അത് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് 3 അവസ്ഥകൾ എന്ന് പറയുമ്പോൾ. മനുഷ്യജന്മം എന്ന് പറയുമ്പോ നമ്മളെ ഭക്തി കുറച്ചും കൂടെ എക്സ്പോസ്ഡ് ആണ്, നമുക്ക് കാര്യങ്ങൾ അവബോധം ഉണ്ട്. അപ്പൊ നമ്മൾ എന്താണ് തീയും പുകയും പോലെയാണ്. പിന്നെ അടുത്തത് പക്ഷിമൃഗാദികള്, അവർക്കായ അവബോധം ഉണ്ട്. അപ്പൊ എന്താണ്, പക്ഷെ ഭഗവാനിൽ കുറച്ചും കൂടെ ബോധമുണ്ട്, നമ്മളേലും കുറച്ച് കുറവാണ്. ഏതാ വൃക്ഷലതാദികളിൽ വെച്ച് കൂടുമ്പോ അവർക്കുണ്ട്. അപ്പൊ അത് പൊടി, കണ്ണാടിയിലെ പൊടി. വൃക്ഷലതാദികളാണ് ശരിക്കും ഏതാണ് ഭ്രൂണത്തെ പോലെ, അവർക്ക് അവബോധം ഇല്ല. അത്രയും താഴ്ന്ന ലെവലിലാണ്. ഏറ്റവും താഴ്ന്ന ലെവലിൽ അവബോധമുള്ളതാണ് ഒരു വൃക്ഷങ്ങൾ. അത് തന്നെ അത്ര അവബോധം താഴുമ്പോഴാണ് നാരദ മഹർഷി അവരെ കുബേരപുത്രന്മാരെ ശപിക്കുന്നതുണ്ട്. അവരെ അവബോധം അത്രയും താഴ്ന്നപ്പോൾ, അത്രയും തമോതലത്തിലേക്ക് പോകുമ്പോഴാണ് അവരെ ശപിച്ചിട്ട് അവരെ 2 പേരെ പേരാണെങ്കിൽ ഓർമ്മയുണ്ടോ?
മണിഗ്രീവനും പിന്നെ അത് നളകുബേരനും മണിഗ്രീവനും അല്ലെ, അവരെ ശപിച്ചിട്ട് അവരെ താഴ്ത്തിട്ട് എന്ന് വൃക്ഷങ്ങളാക്കുന്നുണ്ട്. കാരണം അത്ര അവബോധം അവർക്ക് കുറവായി, മനസ്സിലായി. അപ്പൊ അത് എന്താണ്, മൃഗതുല്യല്ല, അതിനും താഴ്ന്നിട്ടുള്ള എന്ത് പറയുന്നു വൃക്ഷലതാദികളായിട്ട് അല്ലെങ്കിൽ വൃക്ഷങ്ങളായിട്ട് അവരെ ശപിക്കുകയാണ്. അപ്പൊ പറഞ്ഞു വരുന്ന വെച്ച് കഴിഞ്ഞാല് എല്ലാ ജീവാൽപ്പം ഇപ്പൊ നമ്മളെ വെച്ച് ഈ മൂന്നിനും നമ്മളിലേക്ക് കൊണ്ടുവരാം. നമ്മൾ ജനറലായിട്ട് പറയുമ്പോ എന്താ പറയണത്, നമുക്കുള്ളത് പുകയും തീയുമുള്ള ആ അവസ്ഥയാണ്. അല്ലെങ്കിൽ അടുത്ത ലെവലിൽ നിന്ന് പക്ഷിമൃഗാദികൾക്കുള്ളത് കണ്ണാടിയിലെ പൊടിപല്ലാണ്, അത് തുടച്ചൊന്ന് മാറിപ്പോവും അല്ലെ. പിന്നെ അടുത്തെന്ന് പറഞ്ഞ ഭ്രൂണാവസ്ഥ, ഏത് വൃക്ഷങ്ങളിലുള്ളതാണ് അല്ലെ. അതേപോലെ തന്നെ ഇതൊന്നും കൂടെ തിരിക്കുമ്പോ ഇത് നമ്മളിലും കാണാം. ചില വ്യക്തികളില് വളരെ ബുദ്ധിമുട്ടായിരിക്കും ഭക്തി ഉയർന്നു വരാൻ. ചിലവരിൽ കുറച്ചും കൂടെ സ്പീഡ് കിട്ടും, ചിലവരില് വളരെ പെട്ടെന്നായിരിക്കും, പഞ്ഞിക്കെട്ടിന് തീ പിടിച്ച പോലെ ആയിരിക്കും. കിട്ടേണ്ട താമസം ഉണ്ടാവുള്ളൂ, നമ്മൾ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുന്ന പോലെ ആയിരിക്കും ഭക്തിര അങ്ങനത്തെ കാര്യങ്ങൾ. കിട്ടേണ്ട താമസമുള്ളൂ, പെട്ടെന്ന് അത്ര സ്പീഡിൽ അത് പിക്കപ്പ് ആവും. അപ്പൊ അത് പറഞ്ഞത് ഭക്തി എല്ലാവർക്കും ഉണ്ട്, പക്ഷെ അതിന് ചുറ്റുമുള്ള ആവരണത്തിന്റെ കനം അത് പലതായിരിക്കും. ഈ നമ്മളിതിന് മാലിന്യം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പരിശുദ്ധീകരിക്കുന്നത്, സംസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, പരിശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രക്രിയകളാണ് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അതാണ് നമ്മൾ പിന്തുടരുന്നത്. വേദങ്ങൾ എടുത്തിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പിന്തുടരുന്നത്. അത് സത്യമാണ്, ശ്രുതി അത് സത്യമാണ്. ആ സത്യത്തെ പിന്തുടർന്നാലേ നമുക്ക് സത്യത്തെ അറിയാൻ കഴിയുള്ളൂ. അതാണ് പറഞ്ഞ എല്ലാവരിലുള്ള ജന്മവാസ്യനാണ്. പലരിലും അത് വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഭക്തി ഇല്ലാത്ത ഒരു മനുഷ്യനുണ്ടാവില്ല. കാട്ടിൽ ജീവിക്കുന്ന മനുഷ്യന്മാർക്കും അവരുടേതായ ഭക്തികൾ ഉണ്ടാവും അല്ലെ. അവരും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം അല്ലെ, കണ്ടിട്ടില്ല, അവർക്കും ഭക്തി ഉണ്ട്, ഒരു സംശയമില്ല. ഭഗവാൻ ഉണ്ടെന്ന് എല്ലാ മനുഷ്യർക്കും അറിയാം, ആ അവസ്ഥയിലാണ്. പക്ഷെ പലരിലും പലതായിരിക്കുന്നു മാത്രമേ ഉള്ളൂ. എല്ലാ ജീവാത്മാക്കളിലും അവബോധത്തിലും ഭൗതിക മാലിന്യങ്ങളാകുന്ന ശുദ്ധമായി തീരുമ്പോൾ അതിനെ കൃഷ്ണ അവബോധം എന്ന് വിളിക്കുന്നു. അതാണ് ഈ മാലിന്യങ്ങൾ നമ്മൾ ചുറ്റുമുള്ള, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ആത്മാവിന് ചുറ്റും നമുക്കൊരു സൂക്ഷ്മ ശരീരമുണ്ട്. ആ സൂക്ഷ്മ ശരീരത്തിന് ചുറ്റും ഭൗതിക ശരീരമുണ്ട്. ഇതാണ് ജനറൽ ആയിട്ടുള്ള കൺസെപ്റ്റ്. ഈ സൂക്ഷ്മ ശരീരത്തെ പരിശുദ്ധീകരിക്കുകയാണ് ശരിക്കും എന്ത് പറയുന്നത്, കൃഷ്ണാവബോധത്തിൽ കൂടെ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ പരിശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, ശുദ്ധഭക്തനായിത്തീരും. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ജന്മകർമ്മങ്ങളിലേക്കൂടെ നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ കുടിക്കൊള്ളുന്ന ഭക്തിയുത സേവനം വികസിപ്പിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന് ചില ക്രമങ്ങളും ചിട്ടകളും ആവശ്യമായി വരുന്നു. ആ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മിൽ ഉറങ്ങിക്കിടുന്ന ശക്തി ഉണരാൻ സഹായിക്കും. ഇത് അനുഷ്ഠാനമാണ്, അല്ലെങ്കിൽ സാധന ഭക്തി. അപ്പൊ നമ്മളുടെ ഉള്ളിൽ ഭക്തി ഉണ്ട്, നമുക്ക് ആഗ്രഹമുണ്ട് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനും അല്ലെ. നമുക്കറിയാം എന്തൊക്കെ പറഞ്ഞാലും, പ്രത്യേകിച്ച് ഭക്തന്മാരെ ഗ്രൂപ്പിൽ നമുക്ക് ശരിക്കും അറിയാം, എന്തൊക്കെ പറയുമ്പോഴും നമുക്ക് ഭഗവാൻ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡ് പെട്ടെന്ന് ഡൈവേർട്ടോ, നമ്മൾ അവിടെ കിട്ടിയിരിക്കും അല്ലെ. അപ്പൊ അതാണ് പറഞ്ഞത്, നമുക്ക് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം ഒന്നും കൂടെ വിപുലമാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ സാധന അനുഷ്ഠിച്ചിരിക്കണം. അതിൽ തന്നെ ഒന്നില്ലെങ്കിൽ അതിനെ അനുഷ്ഠാനം എന്ന് പറയാം, അല്ലെങ്കിൽ അതിനെ സാധന ഭക്തി എന്നും പറയും. അനുഷ്ഠാനം അല്ലെങ്കിൽ സാധന ഭക്തി എന്നാ പറയുന്നത്. അത് നമ്മൾ ചെയ്തേ പറ്റും, ചില ക്രമങ്ങൾ. അത് നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവന്നാലേ, നമുക്കറിയാം സ്കൂളിൽ പോകണമെങ്കിൽ അവിടെ പഠിക്കണമെങ്കിൽ അവർ ഹോംവർക്ക് തരും, അത് നമ്മൾ എഴുതണം. ടീച്ചർ ക്ലാസ്സിൽ പോകണം, ടീച്ചർ എടുത്ത് പഠിക്കണം. അല്ലാണ്ട് നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ കിട്ടില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഭക്തിയിൽ നമ്മൾ ആയ സ്റ്റെപ്പുകൾ കയറുന്നതോടുകൂടും. അപ്പൊ അതിന് സ്റ്റെപ്പുകൾ ചില നിയമങ്ങൾ ഉണ്ടാവും, നിബന്ധനകൾ ഉണ്ടാവും. അതൊക്കെ നമ്മൾ പാലിച്ചുകൊണ്ടിരിക്കണം. ആത്മാവ് അതിന്റെ മൂല്യരൂപത്തിൽ സച്ചിദാനന്ദമയും പരമാനന്ദപൂർണവും നിത്യവും ജ്ഞാന സ്വരൂപവുമാണ്. ഭൗതിക പ്രവർത്തനമായി ബന്ധപ്പെടുന്നത് കൊണ്ട് ആത്മാവ് അനിത്യവും അജ്ഞാനപൂർണവും ദുരിതവും നിറഞ്ഞിരിക്കുന്നു. അപ്പൊ നമുക്കറിയാം ഭഗവാന്റെ തന്നെ അംശമാണ് നമ്മൾ അല്ലെ. ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ അംശമാണ്. അപ്പൊ അവിടെ സംഭവിക്കുന്നത് എന്താണ്, ഭഗവാൻ സച്ചിദാനന്ദ വിഗ്രഹമാണ് അല്ലെ. സത്ത് ചിത്ത് ആനന്ദം, 3 തരം ശക്തികൾ. സത്ത് എന്ന് പറയുമ്പോ സനാതനമായിട്ടുള്ളത് ജ്ഞാനം, പിന്നെ ആനന്ദം. ഈ 3 കാര്യത്തിന്റെ പരിപൂർണതയാണ് ആര്, ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ അംശങ്ങളായ നമ്മളും അത് തന്നെയാണ്. അതാണ് നമ്മൾ ഭഗവാന്റെ രൂപം തന്നെയാണ് നമ്മളുടെ ഉള്ളിലുള്ളത് പറയുന്നതിന്റെ കാരണം. ഭഗവാന്റെ അംശങ്ങളാണെങ്കിൽ ഭഗവാന്റെ അല്ലെ, നമ്മുടെ മക്കൾ നമ്മളെ പോലെ തന്നെ ഇരിക്കും അല്ലെ. എന്നത് പറഞ്ഞ പോലെ ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ എന്ന് വെച്ചാൽ നമ്മുടെ മൂലരൂപം എന്ന് പറഞ്ഞത് എന്താണ്,
ഭഗവാന്റെ രൂപം തന്നെയാണ്. ആ രൂപം എന്ന് പറഞ്ഞാൽ പരമാത്മാ രൂപത്തിൽ ഇരിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ആ ആത്മാവിന്റെ രൂപം ഏത്, നമ്മളെ ചതുർഭുജ രൂപമായിട്ടുള്ള നാരായണ രൂപം അതാണ് വരുന്നത്. അപ്പൊ ആ രൂപം അത് എപ്പോഴും, അപ്പൊ നമ്മളെ ആത്മാവ് എന്താണ്, എപ്പോഴും ആനന്ദത്തിലിരിക്കണം. അത് സനാതനമാണ്. അതായത് നമുക്ക് ജനന മരണങ്ങളില്ല. കാരണം എന്താണ്, നമ്മ ഭഗവാന്റെ അംശമാണ്. ഭഗവാന്റെ അംശമായതുകൊണ്ട് നമുക്ക് ജനന മരണങ്ങളില്ല. അതാണ് പ്രത്യേകത. അതിന് ചുറ്റുമുള്ള ഈ ശരീരം മാത്രമാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്, മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് കാരണം അതാണ് പറഞ്ഞത്, അത് ഈ നമ്മളെ ചുറ്റുമുള്ള ഈ മാലിന്യങ്ങൾക്ക് കാരണം നമ്മളെ അജ്ഞാനമാണ്. അതാണ് നമ്മളെ ദുരിതപൂർണമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. വളരെ വേറൊരു സിമ്പിളായിട്ട് ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ വീട്ടിലുള്ള ചില കുട്ടികൾ ഉണ്ടാവും അല്ലെ, അവർ നല്ല നമ്മളെ കുടുംബത്തിന്റെ രീതിയിലായിരിക്കും അവര് വളർന്നിട്ടുണ്ടാവാം. അങ്ങനെ വളർന്ന് അവർ ജീവിക്കുന്ന സമയത്ത് അവരെവിടെയെങ്കിലും സ്ഥലങ്ങളിലൊക്കെ പോകേണ്ടി വരും അല്ലെ, ജോലിക്കോ അല്ലെങ്കിൽ പഠിക്കാനോ എന്തെങ്കിലുമൊക്കെ പോകേണ്ടി വരും. അങ്ങനെ പോയി അവർ ചെന്ന് ചിലപ്പോൾ പല രീതിയിലുള്ള പല പ്രശ്നങ്ങളിലൊക്കെ ചിലപ്പോൾ ചെന്ന് അവർ ചാടാം അല്ലെ. അപ്പൊ എന്താണ് കാര്യം, എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? അപ്പൊ നമ്മൾ എന്താ പറയാ, അല്ല എന്റെ മകൻ അല്ല മകൾ ആരാണെന്ന് വെച്ചാൽ റിലേറ്റീവോ ഫ്രണ്ട്സ് ആരെന്ന് വെച്ചാൽ അവൻ അങ്ങനെയല്ല, അവൻ നല്ല സ്വഭാവമായിരുന്നു, പക്ഷെ അവൻ എന്ത് പറ്റിയെന്ന് അറിയില്ല, ആ കൂട്ടുകെട്ടി ചെന്നിട്ടാണ് അവൻ അതൊക്കെ സംഭവിച്ചെന്ന് പറയും. ഇത് തന്നെയാണ് നമുക്ക് ഇവിടെ സംഭവിക്കുന്നത്. നമ്മൾ ആനന്ദമാണ്, സച്ചിദാനന്ദമാണ്, നല്ല വ്യക്തിയാണ്, ഒരു സംശയമില്ല. പക്ഷെ ഈ ഭൗതിക ലോകത്തിൽ ഇറങ്ങി വരുമ്പോൾ നമ്മൾ എന്താണ്, ഈ ത്രിഗുണങ്ങളിൽ നമ്മൾ പെടും. അപ്പൊ ത്രിഗുണങ്ങളിൽ പെടുമ്പോ പല രീതിയിലാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ചിലർക്ക് സത്യഗുണം കൂടും, ചിലർക്ക് രാജസ്യം കൂടും, തമോ ഗുണം കൂടും. ഏതാണ് നമ്മളെ കണക്ട് ആയിട്ടുള്ളത് അതിലേക്ക് നമ്മൾ വരികയാണ് ചെയ്യുന്നത്. അവിടെ നിന്ന് നമുക്ക് എന്താണ്, ഇതിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരികയാണ്. അതാണ് നമുക്ക് പുറത്തു കടക്കാനുള്ള സാധ്യത നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമ്മൾ ഉപയോഗിക്കാന്ന് പറയുന്നത്. പിന്നെ വികർമ്മം മൂലമാണിത്. വികർമ്മം എന്നാൽ അരുതാത്ത പ്രവൃത്തി. അതുകൊണ്ട് നാം സാധന ഭക്തി അനുഷ്ഠിക്കണം. അപ്പൊ വികർമ്മം, നമ്മൾ എന്തുകൊണ്ടാണ് നമുക്ക് ഈ ദുരിതപൂർണമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എന്ന് പറഞ്ഞതിന് വികർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അരുതാത്ത പ്രകൃതി എന്ന് അരുതാത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ കർമ്മങ്ങള് അതായത് വൈദിക രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാത്തതിനെയാണ്, അതിന് നേരെ ഓപ്പോസിറ്റ് ചെയ്യുക, അതിനെയാണ് വികർമ്മം എന്ന് പറഞ്ഞത്. അപ്പൊ വികർമ്മങ്ങൾ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. നമ്മൾ എന്ത് ചെയ്യണം, സാധന ഭക്തി അനുഷ്ഠിക്കണം എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടോ ഹരേ കൃഷ്ണ? അല്ലെങ്കിൽ ഉറങ്ങാണോ കാലത്ത്? എന്തെങ്കിലും പറയണണ്ട ഹരേ കൃഷ്ണ? ഒരേ ക്ലാസ്സുകൾ പറയാ, ഒരേ താളത്തിൽ എടുക്കരുതെന്നാ പറയാ. നമ്മള് ഒരേ താളത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഒരേ താളത്തിൽ കേട്ട് കഴിഞ്ഞാല് നമുക്ക് ഉറക്കം വരും. ഹരേ കൃഷ്ണ. എല്ലാവരും വീഡിയോ ഓഫ് ആണല്ലോ. ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നുണ്ട്, പക്ഷെ ഒക്കെ കൺഫ്യൂസ് പ്രഭു. അങ്ങടും ഇങ്ങടും ഒക്കെ സംഭവം ഒന്ന് തന്നെയാണ്, ഭക്തിയുത സേവനം. പക്ഷെ എന്നാലും ആരാ പറയണത്? അനിത മാതാജ, ഉഷമാതാജി. ഉഷമാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ എന്തില്ലെങ്കിൽ അപ്പൊ തന്നെ അൺമ്യൂട്ട് ചെയ്ത് ചോദിച്ചോളൂ. മനസ്സിലാവാത്ത എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ. ഞാൻ വിചാരിച്ച് മനസ്സിലായിട്ടുണ്ടാവും, അത് വെച്ചിട്ടാണ് ഞാൻ പോണത്. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ അൺമ്യൂട്ട് ചെയ്തോളൂ. കാരണം മനസ്സിലാവുന്നുണ്ട് പ്രഭുജി. ഇടയ്ക്ക് ഞങ്ങൾക്ക് ഒരു ഇത് വരുന്നുണ്ട്, എനിക്ക് ഒരു പ്രഭുവിന്റെ കുഴപ്പമില്ല, ഞങ്ങളുടെ പ്രായത്തിന്റെ കുഴപ്പമാണ്. എനിക്കും പ്രായമുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. പ്രായം നമ്മളെല്ലാവരും ഒരേപോലെ തന്നെയാണ് ഏകദേശം. ക്വസ്റ്റ്യൻ ആൻസർ നോക്കുമ്പോ ശരിയാവും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവണില്ല അല്ലേ ഹരേ കൃഷ്ണ? മനസ്സിലാവുന്നുണ്ട്, പക്ഷെ ഒക്കെ കൂടി ഒരു അവിയില് പരുവത്തിലേക്ക് പോവാണല്ലേ. എല്ലാം കൂടെ ആകുമ്പോ എല്ലാം കൂടെ കൺഫ്യൂഷൻ വരുന്നു. അതെ അതെ, അതാണ് പ്രഭാത് സ്വാമി പറയുന്നുണ്ട്. നമ്മളെ ഇത് പറഞ്ഞപ്പോഴാണ് ആ പോയിന്റ് പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ കുറേ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ പഠിക്കരുതെന്ന് പറഞ്ഞതിന്റെ കാര്യം അതാണ്. കുറേ ശാസ്ത്ര ഗ്രന്ഥം, ഇപ്പൊ നമ്മളിത് ബേസിക് ആയിട്ടുള്ളത് വേണം, നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. കുറേ ഗ്രന്ഥങ്ങൾ നമ്മൾ വായിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് സംശയങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന പറയുന്നത്. അപ്പോ നമ്മള് ഒരെണ്ണം കഴിഞ്ഞിട്ട് അടുത്ത് അങ്ങനെ പോവാം. അല്ലെങ്കിൽ കുറേ ഇപ്പൊ ഭാഗവതം ഒക്കെ പിന്നെ അഡീഷണൽ ചിലവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇതന്നെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ ഏതിന് പോവും? യോഗയുടെ കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങും. അതിൽ ഭക്തി അല്ലെങ്കിൽ വേറെ അങ്ങനെ പഠിക്കുമ്പോൾ എന്താണെന്ന് അറിയാം, ഇതല്ലാതെ കൊണ്ട് അങ്ങോട്ട് മിസ്സാവും. അത് നമ്മള് അഥവാ ഇത് കഴിഞ്ഞിട്ട് അടുത്തത് പഠിക്കാം. അപ്പോൾ നമുക്ക് ഇത് ബേസിക് കിട്ടി. അങ്ങനെ ചെയ്തു പോകണം എപ്പോഴും. ഹരേ കൃഷ്ണ. എത്ര പേര് വന്നിട്ടുണ്ട്? ഓക്കെ, ഹരേ കൃഷ്ണ. ഇന്ദുമാതാജി ഉണ്ടാ? ഒന്ന് കുറച്ചു നേരം. അപ്പൊ നമ്മളിതിൽ നമ്മൾ ഇത്രയും ചിന്തിച്ചാൽ മതി. ബേസിക് ആയിട്ട് കൂടുതൽ കാര്യങ്ങൾ ഇതിൽ പോണതിന് മുന്നേ 3 കാര്യമാണ് ഉള്ളത്. പ്രാഥമിക തലം എന്ന് പറഞ്ഞ ഭക്തിയിലെ ഒന്നെന്ന് പറഞ്ഞത് എന്താണ്? നമ്മുടെ അനുഷ്ഠാനം. അതും അനുഷ്ഠാനം അല്ലെ? അനുഷ്ഠാനം നമ്മൾ അനുഷ്ഠിക്കണം കാര്യങ്ങളൊക്കെ. അല്ലാണ്ട് നമുക്ക് ഭക്തി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അനുഷ്ഠാനം. പിന്നെ വരുന്നത് പരമാനന്ദം. അപ്പൊ അനുഷ്ഠിച്ചു കൊണ്ടിരുന്നാലേ നമുക്ക് പരമാനന്ദത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. ആ ആനന്ദം നമുക്ക് അനുഭവിക്കാൻ തുടങ്ങും. പിന്നെ അതാണ് പ്രേമഭക്തി. ഈ 3 കാര്യമാണ് ഇതിൽ ബേസിക് ആയിട്ട്. അതിനോട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് പിന്നെ പറഞ്ഞുകൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസ് ആണ് പിന്നെ ഓരോ കാര്യങ്ങളും ഇതിൽ പറയുന്നത്. അതാണ് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നമ്മള് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ആത്മാവ് എന്ന് പറഞ്ഞത് എന്താണ്? ആനന്ദമാണ്. ഭഗവാന്റെ തന്നെ അംശമാണ് നമ്മള്. അത് കാരണം കൊണ്ട് നമ്മൾ എന്താണ്? ആ പരമാനന്ദം തന്നെയാണ് നമ്മൾ അനുഭവിക്കുന്നത്. അതിനൊരു സംശയമില്ല. പക്ഷെ ആ ആനന്ദം അനുഭവിക്കാൻ പറ്റാത്ത എന്താണ്? നമ്മളെ ചുറ്റും ഒരു വലയുണ്ട്. ഒരു ചെറിയ പക്ഷി കൂട്ടിക്കെടുക്കണ വലയ നമ്മള്. ഒരു പക്ഷിക്ക് എല്ലാ കഴിവുണ്ട്. കൂടൊന്ന് തുറന്നാൽ മതി പറന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി. ഇതേപോലെ നമ്മളൊരു കൂട്ടിലാണ് കിടക്കുന്നത്. ഈ കൂടൊന്ന് പൊട്ടിക്കണം. ആ കൂട് പൊട്ടിക്കേണ്ട മാർഗങ്ങളാണ് ഫസ്റ്റ് സ്റ്റെപ്പ് ഈ അനുഷ്ഠാനം. അതാണ് പറഞ്ഞത്. പിന്നെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് വികർമ്മം. തെറ്റുകൾ എന്ന് പറഞ്ഞാൽ പറയില്ലേ, അത്രയും വലിയ ക്രൂരകർമ്മങ്ങൾ എന്നൊക്കെ പറയില്ലേ, അതൊന്നും ഒരിക്കലും നമ്മൾ ചിന്തിക്കാനേ പാടില്ല. ചിന്തിക്കണത് തന്നെ പ്രശ്നമാണ്. നമ്മൾ പിന്നെ അങ്ങനത്തെ ഇതിൽ പോവില്ല. ഭഗവത്ഗീതക്കകത്ത് പറയുന്നുണ്ടല്ലോ വികർമ്മം. അതന്നെ വികർമ്മം, കർമ്മം, അകർമ്മം, വികർമ്മം. 3 കാര്യം പറയുന്നുണ്ട്. അതിൽ ആ കർമ്മമാണ് നമ്മൾ ചെയ്യേണ്ടത്. കർമ്മം എന്ന് പറയുമ്പോ സാധാരണ രീതിയിൽ സാധന ഭക്തി ഒക്കെ അതിലാണ് വരുന്നത്. പിന്നെന്താണ് അകർമ്മം എന്ന് പറയുമ്പോ അതാണ് നമ്മളെ പ്രേമഭക്തി എന്ന് നമുക്ക് പറയാം. ഭഗവാന് വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യങ്ങൾ. വികർമ്മം എന്ന് പറയുന്നത് ചെയ്യാൻ പാടില്ലാത്ത കർമ്മം, ശാസ്ത്രവിരുദ്ധമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. അത് നമുക്ക് ഭഗവത്ഗീതയിൽ തന്നെ പല കാര്യങ്ങളും പറയുന്നുണ്ടല്ലോ. തെറ്റ് ഒരു 3-5 കാര്യം അവര് വധിക്കപ്പെടേണ്ട കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ടല്ലോ. വീടിന് തീ വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് 3-5 കൊള്ളയടിക്കുക, അതന്നെ കൊള്ളയടിക്കുക, വീടിന് തീ വെക്കുക, അതൊക്കെ അതന്നെ അന്യന്റെ മുതൽ ആഗ്രഹിക്കുക. ഇതൊക്കെ ശാസ്ത്രവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് വികർമ്മം. അതിന്റെ കർമ്മഫലം നമ്മൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്തായിരിക്കും. അപ്പൊ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരിക്കലും അങ്ങനത്തെ കാര്യം വികർമ്മത്തിലേക്ക് ഒരിക്കലും പോകരുത്, അതിനെപ്പറ്റി ചിന്തിക്കരുതേ. അപ്പൊ വികർമ്മം മൂലം അപ്പൊ പറഞ്ഞു ഇങ്ങനത്തെ അത്ര നമ്മൾ അറിഞ്ഞും അറിയാതെയും പല വികർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ചെയ്യുന്നുണ്ടാവാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താണ്, നമുക്ക് പല പല പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ അതൊക്കെ മാറ്റിയെടുക്കണമെങ്കിലും നമ്മൾ എന്താണ്, സാധനഭക്തി നമ്മൾ കൊണ്ടേ പറ്റും. അപ്പൊ ഈ ചാപ്റ്ററിൽ മെയിൻ ആയിട്ട് പറയുന്നത് സാധനഭക്തി ചെയ്യണം. ഒരു അതിനൊരു എക്സ്ക്യൂസ് കൊടുക്കണില്ല. സാധനഭക്തിയെ ഭക്തിയുത സേവനത്തിന്റെ സാധനഭക്തിയെ അഥവാ ഭക്തിയുത സേവനത്തെ 2ആയി വിഭജിക്കും. ഈ നമ്മ ആദ്യം പറഞ്ഞു സാധനഭക്തി എന്ന് പറഞ്ഞു, ചെയ്യണം എന്ന് പറഞ്ഞു. അതിനെ തന്നെ 2ആയിട്ട് തിരിച്ചിരിക്കണം. സാധനഭക്തിയെ തന്നെ 2ആയിട്ട് തിരിച്ചിരിക്കുകയാണ്. നൈഷ്ഠിക ഭക്തി, ഒന്ന് നൈസ്കർഗ്യ ഭക്തി. നൈഷ്ഠിക ഭക്തി, നൈസർഗ്യ ഭക്തി. അപ്പൊ സാധനഭക്തിയുടെ മുവസത്തെ രാഗാനുക എന്ന് സാധനഭക്തിയുടെ ഞാനൊന്ന് ശ്രദ്ധിക്കണം.
വൈദിക രീതി പ്രവർത്തിക്കുമ്പോൾ കൃഷ്ണനോട് കൂടുതൽ അടുപ്പമുണ്ടാകും. അപ്പോൾ ഭഗവാനോട് സ്വഭാവമേ പ്രേമമുണ്ടാകും. അങ്ങനെ പ്രേമത്തോടു കൂടി സേവനം നടത്താൻ ഒരാൾ ഉത്സുകനുമാകുന്നു. ഈ സവിശേഷതയാണ് രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ സാധന ഭക്തിയുടെ മറുവശം എന്നായിരിക്കുള്ളൂ ഉദ്ദേശിക്കുന്നത്. അപ്പൊ സാധന ഭക്തിയെ അല്ലെങ്കിൽ വേറെ രീതിയിൽ നമുക്ക് എന്താണ് രാഗാനുഗ ഭക്തി എന്ന് പറയാം. രാഗാനുഗ ഭക്തിയിലേക്ക് നമ്മൾ കടക്കും. സാധന ഭക്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രാഗാനുഗ ഭക്തിയിലേക്ക് കടക്കും. അതായത് ഭഗവാനോട് പ്രേമം ഉണ്ടാവാൻ തുടങ്ങും. ആദ്യം പ്രേമമൊന്നും ഉണ്ടാവില്ല നമുക്ക്. നമ്മൾ നാമം ജപിക്കുമ്പോഴും നമുക്ക് വലിയ കോൺസെൻട്രേഷൻ ഒന്നും കിട്ടൂല. അതാണ് പറഞ്ഞ അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ സ്റ്റെപ്പുകളാണ്. ഒരു സ്റ്റെപ്പ് അടുത്ത സ്റ്റെപ്പ് അടുത്ത സ്റ്റെപ്പ് എന്നാണ്. അപ്പൊ സാധന ഭക്തി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വൈദ്യ രീതി അല്ലെങ്കിൽ വൈദ്യ രീതി എന്ന് പറയുമ്പോ വൈദികമായിട്ടുള്ള രീതിയിൽ നമ്മളെല്ലാവരും ചെയ്യുന്ന വൈദികമായിട്ടുള്ള രീതിയിൽ തന്നെയാണ്. അപ്പൊ വൈദിക രീതിനെ നമുക്ക് സാധന രീതി എന്നും വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ സാധന ഭക്തി എന്നും പറയാം. അതിന് നമ്മള് വൈദിക നിയമങ്ങൾ അനുസരിച്ച് സാധനകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സാധനകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു പ്രേമം സ്റ്റാർട്ടാവും. അത് പതുക്കെയാണ് വരാം. അങ്ങനെ ആ പ്രേമത്തോടുകൂടി പിന്നെ ആ പ്രേമത്തോട് സേവനം നടത്തുന്ന ഒരാൾ ഉത്സുകനാവും. അപ്പൊ നമുക്ക് നമ്മൾ ആദ്യം ഇങ്ങനെ പതുക്കെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഭഗവാനോടായിട്ട് അടുപ്പം വരും. അങ്ങനെ അടുപ്പം വരുമ്പോ വീണ്ടും നമുക്ക് ഭയങ്കര ഉത്സാഹം കൂടും. നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ കിട്ടണം. അങ്ങനെ നമ്മൾ വീണ്ടും സേവനം ചെയ്യാൻ തുടങ്ങും. ഈ ലെവലിൽ എത്തുമ്പോഴാണ് നമ്മൾ രാഗാനുഗം എന്ന് പറയുന്നത്. രാഗാനുഗം എന്ന് പറയുമ്പോ സാധനകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന് ഭഗവാനോടുള്ള ആ സ്നേഹം വരാൻ തുടങ്ങും. സ്നേഹം വരുമ്പോ ആ സ്നേഹം ഒന്നും കൂടി ഉത്സാഹത്തോടുകൂടി നമ്മൾ വീണ്ടും ചെയ്യാൻ തുടങ്ങും. നമുക്ക് അപ്പൊ രാഗാനുഗം, അതായത് നമ്മളൊരു കമ്പനിയിൽ പോയി, വളരെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ഒരു കമ്പനിയിൽ പോയി നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പൊ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോ മാസം ശമ്പളം കിട്ടുമ്പോ നമുക്ക് ജോലി ചെയ്യാൻ കൂടുതൽ ഇൻട്രസ്റ്റ് വരും അല്ലേ. അപ്പൊ അതിന്റെ റിസൾട്ട് കിട്ടണം നമുക്ക് അല്ലേ. അല്ലെങ്കിൽ ഒരു കുട്ടി പഠിക്കാൻ പോകുമ്പോ ടീച്ചർ മാർക്ക് ഇന്ന് 40 ആണെങ്കിൽ നാളെ 60 മാർക്ക് 70 മാർക്ക് 50 മാർക്ക് എന്ന് കൂടിക്കൊണ്ടിരിക്കുമ്പോ ആ കുട്ടിക്ക് പഠിക്കാനുള്ള ആഗ്രഹം കൂടിക്കൊണ്ടിരിക്കും. ഈ സവിശേഷതയാണ് രാഗാനുഗം എന്ന് പറയുന്നത്. അതായത് ഭക്തിയിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ആനന്ദം പതുക്കെ അനുഭവിക്കാൻ തുടങ്ങും. നമുക്ക് തന്നെ അറിയാം, ദൈവിക ഗുണങ്ങൾ കിട്ടും, നമ്മളെ ശരീരം ശുദ്ധീകരിക്കും, മാനസിക ശുദ്ധീകരിക്കും, നമ്മളെ കുടുംബം ശുദ്ധീകരിക്കും, നമുക്ക് വഴക്കുകൾ കുറയും, സമാധാനം കിട്ടും. ഇതൊക്കെ അതിന്റെ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ എന്താണ് ഒന്നും കൂടി ഇൻട്രസ്റ്റ് കൂടും നമുക്ക്. ഒരു സവിശേഷതയാണ് രാഗാനുഗം എന്ന് പറയുന്നത്. പിന്നെ ശ്രീ രൂപ ഗോസ്വാമി വൈദിക ഭക്തിയെ ഇങ്ങനെ നിർവചിക്കുന്നു: ഭഗവാനുമായി ആത്മബന്ധമോ നൈസർഗികമായ പ്രേമസേവനം ഇല്ലാതിരിക്കുകയും അതേസമയം ആചാര്യ കൽപ്പിത പ്രകാരമോ അഥവാ മതഗ്രന്ഥങ്ങളിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ചോ ഭഗവത് പ്രേമ സേവനം നടത്തുകയും ചെയ്യുമ്പോൾ അത്തരം വിധി പ്രകാരമുള്ള സേവനത്തെ വൈദിക ഭക്തി എന്ന് പറയുന്നു. ശരിക്കും നമ്മൾ ചെയ്യുന്നത് ഇപ്പൊ ഇതാണ്. ഈ സാധന ഭക്തിനെ ഞാൻ പറഞ്ഞില്ലേ വൈദിക ഭക്തി എന്ന് പറയാന്ന് പറഞ്ഞത് കാരണത്തിന് നമ്മളൊരു ആചാര്യൻ അല്ലെ, ആചാര്യൻ ഗ്രന്ഥങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ള കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞ് നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ശരിക്കും. അപ്പൊ അത് വിധി പ്രകാരമാണ്, അല്ലെങ്കിൽ ഒരു ആചാര്യന്റെ കൽപ്പന പ്രകാരമാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അതിനെയാണ് വൈദിക ഭക്തി എന്ന് പറയുന്നത്. അത് സാധന ഭക്തി തന്നെ, പക്ഷെ ഒരു ഡയറക്ഷൻ. മറ്റൊന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ജനറൽ ആയിട്ട് പറയുമ്പോ സാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യാം. ഒരു ഡയറക്ഷനും കൂടെ കിട്ടുമ്പോൾ എന്താണ്, ആ ഡയറക്ഷൻ കിട്ടിയ സ്ഥലം എവിടെ നിന്നാണ്? ഗുരുവിൽ നിന്ന്. ഗുരുവിനെ എവിടെ നിന്ന് കിട്ടിയത്? വേദങ്ങളിൽ നിന്ന് അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിനെ വൈദിക ഭക്തി എന്ന് പറയുന്നു. ക്ലിയർ ആയത്? ഒരു ഗുരുവിന്റെ കൂടെ നമുക്ക് ലഭിക്കുന്ന വിധിപ്രകാരം ഒരു ഗുരുവിൽ നിന്ന് ഗുരുമുഖത്ത് നിന്ന് കിട്ടുന്നതാണ് വൈദിക. ഗുരുമുഖത്തിൽ നിന്ന് കിട്ടുന്നില്ല, ഗുരു പറയുന്നത് പോലെ നമ്മള് ഗുരുവിന്റെ നിർദ്ദേശം, ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് അതേ രീതിയിൽ നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ അതിന് വൈദിക ഭക്തി എന്ന് പറയും. ഇപ്പൊ നമ്മളെല്ലാവരും ചെയ്യുന്നത് ശരിക്കും അത് തന്നെയാണ് അല്ലെ. ഒരു ഗുരു പറഞ്ഞ രീതി നമ്മളത് ഫോളോ ചെയ്യും. അപ്പൊ അങ്ങനെ വരുമ്പോ വൈദിക ഭക്തി അത് തന്നെയാണ് സാധന ഭക്തി. സാധന ഭക്തി നമ്മൾ ഒരു ജനറലായി, പക്ഷെ ഇതിൽ വരുമ്പോൾ എന്താണ് ഒന്നുകൂടെ എന്താണ് ഒരു ഗുരുവിന്റെ ഡയറക്ഷനും കൂടെ നമുക്ക് കിട്ടാണ്. അപ്പൊ വൈദിക ഭക്തി എന്ന് പറയുന്നു. ഈ വൈദിക ഭക്തിയുടെ തത്വങ്ങൾ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. മരിക്കുന്നതിന് മുമ്പ് പരിഷത്ത് മഹാരാജ് താൻ എന്തൊക്കെ ചെയ്യണമെന്ന കാര്യത്തിൽ തികച്ചും അജ്ഞനായിരുന്നു.
വേറെയും ധാരാളം ശിഷ്യന്മാർ അവിടെ ഉണ്ടായിരുന്നു, സന്നിഹിതനായിരുന്നു. പക്ഷെ ആരും അദ്ദേഹത്തെ ശരിയായ മാർഗത്തിൽ നയിക്കാൻ പ്രാപ്തരായിരുന്നില്ല. അപ്പൊ പരിഷിത്ത് മഹാരാജം ചെയ്തത് ഇത് തന്നെയാണ്. എന്താ? വൈദി സാധന ഭക്തിയാണ്. കാരണം പരിഷിത്ത് മഹാരാജാവ് മരിക്കുന്ന പരിഷിത്ത് മഹാരാജിനെ അറിയാം. അപ്പൊ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് സുഖദേവ ഗോസ്വാമിനോട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും അറിവുള്ള വ്യക്തിയാണ് ആ സമയത്ത് സുഖദേവ ഗോസ്വാമി. അപ്പൊ സുഖദേവ ഗോസ്വാമിന് പിന്നെ എന്താണ് നമുക്കറിയാം, ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നതും അങ്ങനെ ആ ശ്രവണത്തിൽ കൂടി പരിഷിത്ത് മഹാരാജാവിന് ആത്മസാക്ഷാത്കാരം ലഭിക്കുകയും ചെയ്യുന്നത്. അപ്പൊ ആ തത്വങ്ങൾ, അപ്പൊ ആ ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് അതിന് ശ്രവണം എന്നുള്ള ആ അവസാന സമയത്ത് വേറൊന്നിനും നമുക്ക് സമയമില്ല, വേറൊരു ഭക്തി ചെയ്യാൻ ഒന്നിനും സമയമില്ലാത്ത കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, അറ്റ്ലീസ്റ്റ് ശ്രവണം ചെയ്യാം. അതിന് നമ്മൾ എല്ലാവരും ഭാഗവത ശ്രവണം ചെയ്യാൻ ഇപ്പൊ നമ്മളെല്ലാവരും ക്ലാസ്സിൽ കയറണം എന്ന് പറഞ്ഞിട്ട് കാര്യം മനസ്സിലായില്ല. ഇപ്പൊ ഇതാണ് ആ പോയിന്റ്. നമുക്ക് സമയം ഒട്ടുമില്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, അറ്റ്ലീസ്റ്റ് പരിഷിത്ത് മഹാരാജ് ചെയ്ത പോലെ അറ്റ്ലീസ്റ്റ് ശ്രവിക്കുക. അതിന് ഭാഗവത ശ്രവണത്തിൽ 7 ദിവസം കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ സപ്താഹം ചെയ്യുന്നത് അല്ലെ. 7 ദിവസം കൊണ്ടാണ് പരിഷിത്ത് മഹാരാജാവ് ഇങ്ങനെ ഭാഗവതം മുഴുവനും കേൾക്കുന്നത് തന്നെ. അത്രയും 7 ദിവസം കൊണ്ട് തന്നെ പരിപൂർണ അവസ്ഥയ്ക്ക് ഭാഗവത ശ്രവണം കൊണ്ട് കഴിഞ്ഞു. അതാണ് നമ്മൾ സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും ഭാഗവത സപ്താഹമാണെങ്കിൽ നമ്മൾ വേഗം ഓടിപ്പോയി അവിടെ ചെന്നിരിക്കണതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യം തന്നെ. 7 ദിവസം കൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കാം ഭഗവാന്റെ സന്നിധിയിലേക്ക് പോവാം അല്ലേ. എന്തെങ്കിലും കിട്ടുമല്ലോ, അല്ല എന്തെങ്കിലും കുറച്ച് കേൾക്കാൻ പറ്റുമല്ലോ, അത്രയെങ്കിലും നമ്മുടെ ഇത് കുറഞ്ഞിരിക്കുമല്ലോ. അതായത് ചുരുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം തന്നെ 7 ദിവസം കൊണ്ട് പരിഷിത്ത് മഹാരാജിന് പോകാൻ കഴിഞ്ഞു. നമുക്കറിയാം നമ്മൾ പോയാലും പെട്ടെന്ന് കിട്ടാൻ പോണില്ല, എന്നിരുന്നാലും നമുക്കൊരു ആഗ്രഹം അല്ലെ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അതിൽ നിന്ന് കുറെ പഠിക്കാൻ കിട്ടും. ജനറൽ ആയിട്ട് പോകുമ്പോൾ നമുക്ക് പറയാം നമുക്ക് കുറെ പഠിക്കാൻ കിട്ടും, അറിവ് കിട്ടണം, അതിന്റെ രീതികളൊക്കെ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റും. ഭഗവാന്റെ കഥകളാണ്, ഒന്നും കൂടെ നമുക്ക് അത് കേൾക്കുമ്പോൾ വീണ്ടും ആനന്ദം കിട്ടും, ഭക്തിയിലേക്ക് കൂടുതൽ എടുക്കും. ഇതൊക്കെ അതിൽ നിന്ന് കിട്ടണം. പക്ഷെ ശരിക്കും എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ 7 ദിവസം കൊണ്ട് തന്നെ ഒരു ഭക്തനാണെങ്കിൽ ആ ഒരൊറ്റ 7 ദിവസം തന്നെ മതി ആ ശ്രവണത്തിൽ കൂടി എന്നാണ് ആത്മസാക്ഷാത്കാരം ലഭിക്കാൻ. ഒരു പരിശുദ്ധ ഭക്തനായ പരിശുദ്ധ മഹാരാജാവിന് 7 ദിവസം കൊണ്ട് തന്നെ ശ്രവണത്തിൽ കൂടി ആത്മസാക്ഷാത്കാരം കിട്ടി. അതാണ് പറഞ്ഞത്. അതിന് അത്രയും ഇമ്പോർട്ടൻസ് ശ്രവണത്തിനുണ്ട്. അപ്പൊ ഒട്ടും സമയമില്ലെങ്കിലും നമ്മൾ എന്താണ് ശ്രവണത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതിന് ഭാഗവതം നമ്മൾ എല്ലാവരും അറ്റ്ലീസ്റ്റ് കേൾക്കുക. സുഖദേവ ഗോസ്വാമി ഒടുവിൽ പരിഷിത്തിനോട് ഇങ്ങനെ പറഞ്ഞു, രാജാവെ, അടുത്ത ആഴ്ച മരണത്തെ നേടാൻ ഭയമില്ലാത്തനായി തീരണമെങ്കിൽ ഒട്ടും വൈകാതെ ശ്രവണ സ്മരണ കീർത്തനങ്ങളുടെ ഈശ്വരനെ ഭജിച്ചുള്ളൂ. അപ്പൊ ആര് അതൊന്ന് സറണ്ടർ. ശരിക്കും ഒരു ഭക്തൻ ഒരു ഗുരുവില് എപ്പോഴും പരിപൂർണമായിട്ട് സറണ്ടർ ആയിട്ട് പറയേണ്ട കാര്യം അതാണ്. ഗുരു പറയുന്നത് പിന്നെ കേൾക്കണം. തത്തതി പ്രണിപാതേന പരിപ്രശ്നേശ ഉപദേശാന്തി ജ്ഞാനി ദർശന എന്ന് പറയുന്നത് എന്താണ്, കറക്റ്റ് ആയിട്ട് ആ പരിപൂർണമായിട്ട് ഒരു ഗുരുവിനില് പരിപൂർണമായിട്ട് ഗുരുവില് സമർപ്പിച്ചാലോ ആ വ്യക്തിക്ക് ആ ഗുരുവിൽ നിന്നുള്ള ഡയറക്ഷൻ ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. അപ്പൊ എന്നാൽ പരിഷിത്ത് മഹാരാജാവ് സുഖദേവ ഗോസ്വാമിനോട് പറഞ്ഞു, സുഖദേവ ഗോസ്വാമി പറയാണ്, നീ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ, ഒട്ടും വൈകാതെ ശ്രവണ സ്മരണ കീർത്തനങ്ങൾ, ഇതാണ് നമ്മൾ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? സുഖദേവ ഗോസ്വാമി പരിഷിത്ത് മഹാരാജനോട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അറിയാലോ, ശ്രവണ കീർത്തന സ്മരണം. ഇതാണ് പറഞ്ഞത്. നമ്മൾ ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഇത് ഒട്ടും വൈകാതെ എന്നാ പറഞ്ഞു. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ മന്ത്രങ്ങൾ ഒരു വിട്ടും കൃഷ്ണനെ സദാ ധ്യാനിക്കുന്നത് മരണഭയം ഉണ്ടാവില്ല. മരണമാവട്ടെ ഏത് സമയത്തും വന്നു ചേരാവുന്നതാണ് അല്ലെ. മരണം നമുക്കറിയില്ല, ഏത് സമയത്താണ് എങ്ങനെയാണ് നമുക്ക് ഒരു പിടുത്തില്ലാത്ത കാര്യമാണ് മരണം. അത് കാരണം കൊണ്ട് നമ്മുടെ മരണത്തിനെ പറ്റി നമ്മൾ ചിന്തിക്കാനേ പാടില്ല. മനസ്സിലായി? നമ്മളെ ലക്ഷ്യം ഭഗവാനെ ധ്യാനിക്കാന്ന് മാത്രമായിരിക്കണം. മരണം വരെ വരാതിരിക്കെ അത് നമ്മളെ സബ്ജക്റ്റ് അല്ല. അങ്ങനെ ആയിരിക്കണം നമ്മുടെ മനസ്സ്. അതാണ് പരിഷിത്ത് മഹാരാജനോട് അതിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അല്ലാണ്ട് നാളെ 7 ദിവസം കഴിയുമ്പോൾ ഞാൻ മരിക്കും എന്ന് വെച്ച് ചിന്തിച്ച് ഇരിക്കാതെ ഭഗവാന്റെ കീർത്തനങ്ങളും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കാൻ ആര് സുഖദേവ ഗോസ്വാമി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പരംപുരുഷനായ ഭഗവാൻ കൃഷ്ണനാണെന്ന് ഈ പ്രസ്താവനയിലൂടെ സുഖദേവ ഗോസ്വാമി വ്യക്തമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് കൃഷ്ണനെക്കുറിച്ചുള്ള ശ്രവണത്തിൽ സദാ തൽപരനായിരിക്കണം അല്ലെ. പരിഷിത്ത് മഹാരാജാവിനോട് സുഖദേവ ഗോസ്വാമി പറഞ്ഞു കൊടുക്കുന്നത് ഭഗവാനെ തന്നെ സ്മരിക്കാൻ തന്നെയാണ്.
പരമപുരുഷനായ ഭഗവാൻ കൃഷ്ണനെ കുറിച്ച് സർവദാ സ്മരിക്കുകയും ശ്രവിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുക. അങ്ങനെ മരണഭയത്തിൽ നിന്ന് രക്ഷ നേടാം എന്ന് സുഖദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് ഉപദേശിച്ചു. സർവാത്മാവാണ് ഭഗവാൻ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അപ്പൊ അത് തന്നെയാണ് പറഞ്ഞ് റിപ്പീറ്റ് ചെയ്യാനാണ്. കാരണം ഭഗവാനെ തന്നെ കീർത്തിച്ചുകൊണ്ടിരിക്കുക. കാരണം അത് മാത്രമേ ഉള്ളൂ നമുക്ക് മരണഭയത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള മാർഗം. ഭഗവത്ഭക്തന് പരാജയമില്ല എന്ന് ഭഗവത് എപ്പോഴും പറയുന്നു. ഭക്തിശൂന്യന്മാർക്ക് എപ്പോഴും പരാജയവുമായിരിക്കും അനുഭവം. മനുഷ്യരൂപം ലഭിച്ചിട്ടും ജനന മരണങ്ങൾ ഉരാക്കുടുക്കിൽ നിന്ന് രക്ഷ നേടാനുള്ള സുവർണ അവസരം നഷ്ടപ്പെടും. ഇതാണ് പരാജയം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെട്ടു എന്ന് പറയുന്നതിന്റെ അർത്ഥം ശരിക്കും പറയണത് നമുക്ക് എന്താണ്, ഇത്രയും നല്ലൊരു മനുഷ്യരൂപം കിട്ടിയിട്ടും അത് നമുക്കറിയാം, അത്രയും ജനന മരണങ്ങൾക്ക് ചക്രങ്ങൾക്ക് ലാസ്റ്റുമാണ് നമുക്കൊരു മനുഷ്യരൂപം കിട്ടുന്നത്. അപ്പൊ ഈ മനുഷ്യരൂപം കിട്ടാതെ നമ്മൾ വീണ്ടും മൃഗതുല്യമായിട്ട് ജീവിതം തീർക്കുകയാണെങ്കിൽ നമുക്ക് ഈ മനുഷ്യരൂപത്തിന്റെ ആവശ്യമില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മൾ എന്താണ് പരാജിതർ എന്നാണ് പറയുന്നത്. അതാണ് ഭഗവത്ഗീതയിലും അത് തന്നെ. അങ്ങനെയുള്ള വ്യക്തികളെ പരാജിതർ എന്ന് തന്നെയാണ് പറയാ. നമുക്ക് ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ടും നമ്മൾ മൃഗതുല്യമായിട്ടുള്ള ജീവിതമാണ് നയിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് ഒരു കാര്യമില്ല. സത്യം പറഞ്ഞ അങ്ങനെ അത് കാരണം കൊണ്ടാണ് ഭഗവാൻ അങ്ങനെയുള്ള വ്യക്തികളെ വീണ്ടും താഴ്ത്തിക്ക് തന്നെ വിടുന്നത്. അവന്റെ ഇഷ്ടം അതാണെങ്കിൽ അതിലേക്ക് തന്നെ പോവാൻ. ഏതാണ് ആഗ്രഹം? ദേവന് തുല്യമാണെങ്കിൽ ദേവനിലേക്ക് കടക്കും, അല്ലെങ്കിൽ മൃഗത്തിന് തുല്യമാണെങ്കിൽ മൃഗത്തിലേക്ക് കടക്കാൻ, അല്ല ഭഗവാനിലേക്ക് കടക്കാൻ ഉദ്ദേശിച്ചെങ്കിൽ ഭഗവാനിലേക്ക് കടക്കും. അത് ചിലപ്പോ ഒരു ജന്മം എന്നായിരിക്കില്ല, പല ജന്മങ്ങൾ ചിലപ്പോ അതിന് വേണ്ടി വരും. പ്രകൃതി നിയമങ്ങൾ അവൻ എവിടെയെല്ലാം വലിച്ചിഴയ്ക്കുമെന്ന് അങ്ങനെയുള്ളവർ അറിയുന്നില്ല. കാരണം നമുക്ക് കിട്ടിയിട്ടുള്ള സ്വാതന്ത്ര്യം, നമുക്കൊരു സ്വാതന്ത്ര്യം ഉണ്ട്. നമ്മൾ ഭൗതിക ലോകത്തിൽ വരുമ്പോൾ നമുക്ക് കുറച്ച് സ്വാതന്ത്ര്യം കൂടെ നമുക്ക് തന്നിട്ടുണ്ട്. അതിന് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ ഇപ്പൊ വലിയ ആൾക്കാര് കുളിക്കുമ്പോഴൊക്കെ എന്താണ്, ചെറിയ കുട്ടികൾ കുളിക്കാന്ന് പറയും, വലിയ കുളത്തിൽ തന്നെ അല്ലെ. അപ്പൊ അവർക്ക് നമുക്ക് അരയിൽ കുറച്ച് അതേപോലെ തന്നെ അവിടെ കുളിച്ചോളം പറയും അല്ലെ. അവിടെ നിന്ന് കുളിച്ചോളം പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്തേക്ക് ഇറങ്ങരുത്, വെള്ളത്തിൽ പ്രശ്നമുണ്ടാവും. അപ്പൊ ചില കുട്ടികൾ അതേപോലെ തന്നെ കുളിക്കും, ചിലവരെന്ത് ചെയ്യും, വെള്ളത്തിൽ ഇറങ്ങും, കൂടുതലേക്ക് ഇറങ്ങിപ്പോവും അല്ലെ. ഇത് തന്നെ പറയുന്നത്, നമ്മളെ സ്വാതന്ത്ര്യം ദുര്യോഗം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവനെന്താണ് പ്രകൃതി നിയമങ്ങൾ എങ്ങനെ കൊണ്ടുപോകുന്ന അറിയില്ല. അപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ള സ്വാതന്ത്ര്യം വളരെ ശ്രദ്ധയോട് നമ്മൾ ഉപയോഗിക്കണം. മനുഷ്യരൂപം ലഭിച്ചിട്ടും കൃഷ്ണബോധം വളർന്നിട്ടില്ലെന്ന് സങ്കല്പിക്കുക. 84 ലക്ഷം വിഭിന്ന വർഗങ്ങളിലായി ജനന മരണങ്ങളായിരിക്കും അവൻ വലിച്ചെറിയപ്പെടുക. ആത്മീയബോധം തന്നെ അയാൾക്ക് നഷ്ടപ്പെടുന്നു. മരമായിട്ടോ ജന്തുവായിട്ടോ പക്ഷിയായിട്ടോ എന്തായിട്ട് വീണ്ടും ജനിക്കുമെന്ന് ആർക്കറിയാം. അപ്പൊ നമ്മൾ ഈ സാധന ഭക്തി ചെയ്തിട്ടില്ലെങ്കിൽ, അതാണ് നമുക്കൊരു വാണികാണ് തരുന്നത്, അനുഷ്ഠാനം. ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അടുത്ത ജന്മങ്ങൾ എങ്ങനെ വരും നമുക്കറിയില്ല. അപ്പൊ ഈ 84 ലക്ഷത്തിൽ ഏതെങ്കിലും ജീവവർഗമായിട്ട് 84 ലക്ഷം തരണം. അപ്പൊ അതിൽ ഏതെങ്കിലും ജീവവർഗമായിട്ട് നമ്മൾക്ക് ജനനം എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ജനിക്കും. വീണ്ടും നമ്മൾ ജീവവർഗങ്ങളിലായി 84 ലക്ഷം വിഭിന്ന ജീവവർഗങ്ങൾ. 84 ലക്ഷം പലതരം ജീവവർഗങ്ങൾ ഉണ്ടല്ലോ. അങ്ങനെ നോക്കുമ്പോ അങ്ങനെ 84 ലക്ഷം ജീവവർഗങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്. 84 ലക്ഷം ജീവവർഗങ്ങളുണ്ട്. നമ്മുടെ കൃഷ്ണബോധം ആദ്യ രൂപത്തിൽ തന്നെ വീണ്ടെടുക്കാൻ ശ്രീല രൂപ ഗോസ്വാമി പറയുന്ന ഉപാധി ഇതാണ്. ഏത് വിധത്തെങ്കിലും നാം ഗൗരവത്തോടെ കൃഷ്ണബോധം മനസ്സിൽ വെക്കണം. മരണം ഇത് ഒഴിഞ്ഞവനായി തീരണം. മരണം കഴിഞ്ഞാൽ പിന്നെ നാം എവിടെ എത്തുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ നമ്മുടെ ആദിമ രൂപം എന്താണ് ശരിക്കും? നമ്മുടെ ആദിമ രൂപം വീണ്ടെടുക്കാനാണ് രൂപ ഗോസ്വാമി പറയുന്നത് അല്ലെ. അപ്പൊ നമ്മുടെ ആദിമ രൂപം എന്താണ്? നമ്മുടെ ആദിമ രൂപം, നമുക്കൊരു രൂപമുണ്ടെന്ന് പറയില്ല, അത് ആ രൂപം എന്താണ്? സൂക്ഷ്മരൂപം. നമുക്കൊരു രൂപമുണ്ട്. ആ രൂപം എന്തായിരിക്കും? ആത്മാവ് സൂക്ഷ്മ രൂപത്തിലല്ലേ പ്രഭു നിൽക്കുന്നു? ആത്മാവ് സൂക്ഷ്മ രൂപത്തിൽ, പക്ഷെ അതിന് രൂപമുണ്ട് അല്ലെ. ആദ്യ രൂപം എന്ന് പറയുമ്പോ നമുക്കൊരു രൂപമുണ്ടെന്ന് മനസ്സിലായില്ലേ? ആ രൂപം എന്തായിരിക്കും? നമ്മിപ്പോ തന്നെ ക്ലാസ്സിൽ പറഞ്ഞു പോയാണ്. ആദിമ രൂപം അതായത് ഭഗവാന്റെ അംശമാണെന്ന് നമ്മ പറഞ്ഞില്ലേ അല്ലേ. അപ്പൊ ഭഗവാന്റെ രൂപം തന്നെയല്ലേ നമ്മുടെ രൂപം? അതെ, ഭഗവാന്റെ രൂപമാണ്.
അല്ലെ? അതാണ് ആദിമ രൂപം എന്ന് പറഞ്ഞത്. നമ്മുടെ രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആദിമ രൂപം. ഭഗവാന്റെ രൂപം. അപ്പൊ ആ രൂപത്തിലേക്ക് തന്നെ, ആ രൂപം തന്നെ വീണ്ടെടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ഗൗരവത്തോടെ കൃഷ്ണനിൽ മനസ്സ് വെക്കണം എന്ന് പറഞ്ഞത്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അനുഷ്ഠാനങ്ങൾ നമ്മൾ ചെയ്യണം. നമ്മൾ ആദിമ രൂപം കിട്ടണമെങ്കിൽ, അല്ലാത്തിടത്തോളം കിട്ടൂല. നമുക്ക് നമ്മളെ ആത്മാവിന് ചുറ്റും പല പല രൂപങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ആദിമ രൂപം തന്നെ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ആദിമ രൂപം കിട്ടിയാലോ നമുക്ക് എന്താണ് ഭഗവത് ലോകത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. ചില പറയില്ലേ സെക്യൂരിറ്റി, പല സെക്യൂരിറ്റിക്കാര് പല സ്ഥലത്ത് ചെല്ലുമ്പോൾ അവർ കുറച്ച് സെക്യൂരിറ്റി ചെയ്യും അല്ലെ എന്നത് പറഞ്ഞ പോലെ കംപ്ലീറ്റ് സെക്യൂരിറ്റി ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമുക്ക് അങ്ങോട്ട് കടക്കാം. അപ്പൊ ഈ രൂപമൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ എൻട്രി കിട്ടൂല. അത് എക്സാമ്പിള് ഇതുപോലെ തന്നെ പറഞ്ഞുണ്ടോ, സ്വർഗലോകത്തിലേക്ക് ഞാനൊന്ന് പറഞ്ഞില്ലേ, തൃശങ്ക് സ്വർഗം ഉണ്ടാക്കാൻ വേണ്ടി ആ രാജാവ് നിങ്ങളോട് തന്നെയല്ലേ പറഞ്ഞത്? ഈ ഗ്രൂപ്പിൽ തന്നെ എല്ലാം പറഞ്ഞത് പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പൊ എന്താണ്, സ്വർഗലോകത്തിലേക്ക് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ശരീരം കൊണ്ട് പോകാൻ പറ്റില്ല. അപ്പൊ അവിടെ നോക്കുമ്പോ ഈ വ്യക്തി ശരീരമായിട്ടാണ് വരുന്നത്. അപ്പൊ പിടിച്ച് താഴ്ത്തിടും. അതാണ് ഓരോ സ്ഥലത്തും ഓരോ രീതിയുണ്ട്. അപ്പൊ നമ്മളെ ശരീരം ആ പരിപൂർണ ആത്മീയ രൂപം കിട്ടിയാൽ മാത്രമേ നമുക്ക് എവിടെ കൃഷ്ണലോകത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനു കൊണ്ട് നമ്മൾ എന്താണ് കൃഷ്ണാവബോധം, നമ്മൾ അത്രയും ഇമ്പോർട്ടൻസ് കൃഷ്ണാബോധത്തിന് നമ്മൾ കൊടുക്കണം എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. നമുക്ക് ഹിന്ദു മതം ഉണ്ട്. ഹരേ കൃഷ്ണ വന്നിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. മതം ഉണ്ട് അല്ലേ? ഓക്കെ. ഒരു കാര്യം ചെയ്യാനുണ്ടായിരുന്നു, കുഴപ്പമില്ല, നമുക്ക് നാളെ നോക്കാം. ഇപ്പൊ ഇത്തരം പറഞ്ഞതിൽ വേറെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടോ? കുഴപ്പമില്ലല്ലോ. മെയിൻ കാര്യം ഭഗവാന്റെ മനസ്സുറപ്പിച്ച് ശ്രവണ സ്മരണ കീർത്തനാദികള് മനസ്സുറച്ച് ചെയ്യുക. അതാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചാപ്റ്റർ 2 ഉദ്ദേശം തന്നെ. അതായത് ആ അനുഷ്ഠാനം ചെയ്യണം, ഭാവഭക്തിയിലേക്ക് കടക്കണം, അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രേമഭക്തിയിലേക്ക് കടക്കണം. അത് കടന്നിട്ടില്ലെങ്കിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മളോട് പറഞ്ഞു തരുന്നത്. പിന്നെ അതിൽ തന്നെ പല തിരിവുകൾ ഉണ്ടെന്ന് പറഞ്ഞു തരാണ്. അനുഷ്ഠാനത്തിൽ തന്നെ 2 തരമായിട്ട് തിരിവുകളും, രാഗഭക്തി, രാഗാനുഗ ഭക്തി, വൈദ്യ സാധന ഭക്തി. ഇത്രേ ഉള്ളൂ. കാരണം വേദങ്ങളുടെ ബേസിൽ ഗുരുക്കന്മാര് പറഞ്ഞു തരുമ്പോൾ നമ്മൾ അത് പാലിക്കുമ്പോൾ വൈദിക രീതിയിലാണ് അത് പറഞ്ഞു തരുന്നത്. അപ്പൊ അതുകൊണ്ട് വൈദിക രീതിയിൽ നമ്മൾ അനുസരിക്കുമ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കും. എന്തൊരു കാര്യം റിപ്പീറ്റ് ചെയ്യുമ്പോൾ അതിന് സാധന എന്ന് പറയും. അപ്പൊ അതിന് വൈദ്യ സാധന ഭക്തി എന്ന് പറയും. അതേപോലെ തന്നെ പരിഷത്ത് മഹാരാജാവ് ഏറ്റവും കുറവുള്ള സമയം, നമ്മുടെ ജീവിതം തീരുന്ന സമയത്ത് നമ്മൾ ജനറലായിട്ട് ശ്രദ്ധിച്ചാലേ വളരെ ഏജ്ഡ് ആകുമ്പോൾ നമ്മള് എല്ലാവരും എന്താണ് ഭഗവാന്റെ ഗ്രന്ഥങ്ങളും കാര്യങ്ങളും ഒക്കെ വായിക്കാൻ തുടങ്ങും അല്ലെ? സാധാരണ രീതിയിൽ ജനറലായിട്ട് പറയുന്നതാണ് കേട്ടോ. അല്ലാത്തൊരു പലരും ഞാൻ പറഞ്ഞു, അത് നമ്മൾ പഠിച്ചു. കാരണം പലർക്കും പല രീതിയിലാണ് ഭഗവാന്റെ ഇത് കിട്ടുക, കൃപ കിട്ടുക. അത് ഒരു ജന്മം കൊണ്ടല്ല, ഭക്തി കിട്ടുക നമുക്ക്. അപ്പൊ പലർക്കും പല രീതിയിലായിരിക്കും. പക്ഷെ എന്നാലും സാധാരണ രീതിയിൽ നമ്മൾ കാണുന്നത്, അതിന് കാരണം എന്താണെന്ന് അറിയാം. നമ്മൾ ഏജ്ഡ് ആവുമ്പോ നമ്മള് ഭക്തിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് ഒരു സമൂഹത്തിൽ ഒരു കാര്യം എല്ലാവരും പറയും അല്ലെ? അതിന് കാരണം എന്തായിരിക്കും? ഒന്നാമത് നമ്മുടെ ആരോഗ്യം. ആരോഗ്യത്തിന്റെ കാരണം എന്താണ് പറഞ്ഞത്? അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വന്നപ്പോഴാ. അപ്പൊ പിന്നെ ഭഗവാന്റെ അടുത്തേക്ക് പോവാ അല്ലെ? എല്ലാം കഴിഞ്ഞല്ലേ? അതാണോ? ഹരേ കൃഷ്ണ. പിന്നെ വല്ല അസുഖങ്ങളൊക്കെ വരുമ്പോ തന്നെ വിളിക്കും ഭഗവാൻ. ഓക്കെ. അപ്പൊ നമുക്ക് കുറച്ച് ഏജ്ഡ് ആകുമ്പോഴാണ് നമുക്ക് കൂടുതൽ അസുഖങ്ങൾ വരാം. അപ്പൊ അറിയാണ്ട് നമ്മൾ ഭഗവാനെ വിളിക്കും. നമുക്ക് വിഷമങ്ങൾ വരുമ്പോൾ നമ്മൾ കൂടുതൽ ഭഗവാനെ വിളിക്കും. ഭഗവാൻ അപ്പൊ കൂടുതൽ ഏജ്ഡ് ആകുമ്പോൾ കൂടുതൽ വിഷമങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. വിഷമങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. ഭഗവാൻ നമുക്ക് ഓരോരോ പരീക്ഷണങ്ങൾ തന്നോണ്ടേയിരിക്കും, നമ്മൾ വിളിച്ചോണ്ടേയിരിക്കും. പിന്നെ വേറെ എന്തെങ്കിലും ജനറൽ ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇപ്പോഴത്തെ കുട്ടികള് നല്ല മക്കള്, ബെസ്റ്റ് മക്കളല്ലേ, ഇങ്ങോട്ട് വിളിച്ചാ അങ്ങോട്ട് പോകും. അപ്പൊ എല്ലാം പിന്നെ അപ്പൊ ഭഗവാനെ വിളിക്കാണ്ട് യാതൊരു നിവൃത്തിയില്ല അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ ഒരു കാര്യമല്ല ഭഗവാനെ വിളിക്കണത്, എല്ലാവർക്കും പല പല കാര്യങ്ങളുണ്ട് അല്ലെ?
പക്ഷെ നമ്മളെ വൈദികമായിട്ട് രീതിയിൽ പറയുമ്പോ നമ്മൾക്കറിയാം ആദ്യം ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം അല്ലെ? അത് നമ്മൾ അറിയാണ്ട് തന്നെ നമ്മളെ മൈൻഡിൽ ഉണ്ട്. അതും കൂടെ അതിനൊരു കാര്യമുണ്ട്. ആ സന്യാസം എന്നുള്ള അവസ്ഥ വരുമ്പോൾ ഭഗവാനിലേക്ക് നമ്മൾ അടുക്കണം. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മൾ കുറച്ചും കൂടെ ഏജ്ഡ് ആകുമ്പോൾ നമ്മളെ രീതി തിരിച്ചു പറയുന്നവരുണ്ട്. ഇപ്പൊ നമ്മൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ചില കുട്ടികള് അല്ലെങ്കിൽ ഒരു 30 വയസ്സാ 40 വയസ്സ് 25 വയസ്സ് ആ പ്രായത്തിൽ ഭക്തിയിലേക്ക് പോയി കഴിഞ്ഞാൽ പറയും ഇതിപ്പോ ചെയ്യേണ്ട കാര്യമല്ല, ഇത് പറയില്ലേ, കേട്ടിട്ടില്ലേ? അതെ അതെ, കുറച്ചുകൂടി ഏജ് ആയിട്ട് ചെയ്യാനാണ്. കുറച്ചും കൂടെ നമ്മളെ തന്നെ നമ്മുടെ ഹസ്ബൻഡ്മാര് പറഞ്ഞിട്ടില്ലേ ഇപ്പൊന്നും പോണ്ട, വയസ്സായിട്ട് അതെ. പോയാൽ മതി. ഇപ്പൊ കുറെ കൂടി അവരുടെ കഴിയട്ടെ. കുടുംബത്തെ കാര്യങ്ങള് നോക്ക്, കുടുംബത്തെ കാര്യങ്ങള് നോക്കി, കുട്ടികളെ നോക്കി. അത് കഴിഞ്ഞിട്ട് ഹരേ കൃഷ്ണ. അന്നേരം വിട്ടില്ലല്ലോ, ഇപ്പല്ലേ ഇതിലേക്ക് കയറിയത്. അതെ അതെ തന്നെ. അപ്പൊ അത് പറഞ്ഞ ഇപ്പോഴത്തെ കാര്യങ്ങൾ ഇപ്പൊ ചെയ്യേണ്ടെന്ന്. കാരണം അത് നമ്മൾ അറിയാണ്ട് തന്നെ നമുക്ക് നമ്മളെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള സന്യാസം എന്ന് പറയുമ്പോൾ, പക്ഷെ അതിലൊരിക്കലും ചിന്തിക്കുന്നില്ല. നമ്മൾ ആ സമയത്ത് എന്ന് പറയുമ്പോൾ ആത്മീയ വിദ്യാഭ്യാസം നമ്മൾ നേടിയിരുന്നു. ആ ആത്മീയ വിദ്യാഭ്യാസം നമ്മൾ ഗൃഹസ്ഥത്തില് നമ്മളത് പരിപാലിച്ച് അത് അതിന്റെ ഒരു പരുക്കമായ അവസ്ഥയിലേക്ക് കടക്കുമ്പോഴാണ് നമ്മൾ വാനപ്രസ്ഥത്തിലേക്ക് കടക്കുന്നത്, സന്യാസത്തിലേക്ക് കടക്കുന്നത്. അതാണ് ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്, കുറെ കാര്യങ്ങൾ നമ്മൾ മറന്നുപോയി. അതാണ് നമുക്ക് ഈ കൺഫ്യൂഷൻ വരുന്നത്. അതാണ് നമുക്ക് ആവശ്യമുള്ള കാര്യം ഭൗതികമായിട്ട് നമുക്കറിയാം, നമുക്ക് ജീവിക്കണം. അപ്പൊ ആ കാര്യങ്ങൾ അതിനു വേണ്ടി നമ്മൾ എന്താണ് ആത്മീയ കാര്യങ്ങളൊക്കെ മറന്നിട്ട് ലാസ്റ്റ് എത്തുമ്പോൾ നമുക്കറിയാം ഇനി ഒരു രക്ഷയില്ല, ഇനി ഭഗവാന്റെ അടുത്ത് പോകണം. എന്നാ ശരി, അപ്പൊ നോക്കാം. അങ്ങനെ ഒരിക്കലും അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായി നമ്മളെ ഈ ജന്മത്തിൽ എത്ര ചെയ്തോ അത് അടുത്ത ജന്മത്തിലേക്ക് കിട്ടും. അപ്പൊ ഈ സമയത്ത് ഏജ്ഡ് ആയിട്ടുള്ള സമയത്താണ്, ജനറൽ ആയിട്ട് പറഞ്ഞു, വളരെ ഏജ്ഡ് ആയിട്ട് സമയത്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുക, നമുക്ക് പരിപൂർണമാക്കാൻ പറ്റില്ല. ആ സമയത്ത് നമുക്ക് ഓർമ്മശക്തി, ശരീരമായിട്ടുള്ള ക്ലേശങ്ങള്, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങള് ഇതൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ ആ സമയത്ത് ഭഗവാനെ വിളിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമ്മളായ അവസാന കാലത്ത് അന്ധകാലേച്ച മാംസ്മരണ എന്ന് പറഞ്ഞാൽ ആ അന്ധകാലത്ത് ആ അവസാന കാലത്ത് ഭഗവാനെ സ്മരിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോവാം. അതാണ് ശരിക്കും ആത്മീയ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അപ്പൊ അവസാന കാലത്ത് സ്മരിച്ചാൽ പോരെ? അങ്ങനെ അവസാന കാലത്ത് ഭഗവാന്റെ ഹരേ കൃഷ്ണ എന്നുകൊണ്ട് പറഞ്ഞാൽ പോരെ? ഭഗവാൻ അങ്ങോട്ട് വരില്ലേ? അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ തെറ്റാ. നമ്മളിത് പ്രാക്ടീസ് ചെയ്ത് അവസാന കാലത്തും ഭഗവാനെ സ്മരിക്കണം. അത് നമ്മൾ ഈശാവാസ്യോപനിഷത്തിൽ പഠിച്ചില്ലേ? ആരും ഓർമ്മയില്ലേ? കാരണം ഞാൻ ചെയ്ത കാര്യങ്ങൾ അങ്ങ് ഓർമ്മിക്കണമേ അല്ലേ അത് പഠിക്കുന്നത്? ഭഗവാൻ ഓർക്കണമേ, ഓർമ്മിക്കണമേ. ഭഗവാൻ ചെയ്ത എല്ലാ കർമ്മങ്ങളും ഭഗവാൻ തന്നെ നമ്മൾ ചെയ്ത കർമ്മങ്ങളൊക്കെ ഭഗവാൻ ഭഗവാന് വേണ്ടി ചെയ്ത എല്ലാ കർമ്മങ്ങളൊന്നും ഭഗവാന് വേണ്ടി ചെയ്ത കർമ്മങ്ങളല്ല, ഭഗവാന് വേണ്ടി ചെയ്ത കർമ്മങ്ങൾ. അപ്പൊ നമ്മളൊന്നും ചെയ്യാതെ ഭഗവാന്റെ ആ സമയത്ത് നമ്മൾ എങ്ങനെ ഭഗവാനെ വിളിക്കും? അല്ലേ? അല്ല അപ്പൊ പിന്നെ ഭഗവാൻ ഓർക്കാനൊന്നുമില്ല. മനസ്സിലേ? ആ സമയത്ത് പിന്നെ ഭഗവാനെ ഓർക്കാനൊന്നും. അപ്പൊ അതാണ് പറഞ്ഞത്. ഇതില് നമ്മൾ ഓരോ ജന്മങ്ങളിലും കൂട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടുന്ന പോലെ നമ്മളത് ചെറുതായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് നമ്മള് അതിന് കുലശേഖര മഹാരാജാവ് പ്രാർത്ഥിക്കുന്നത്, ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് പറയുന്നത്, എനിക്കിപ്പോഴും അങ്ങയെ ഓർമ്മിപ്പിക്കാനുള്ള കാര്യങ്ങൾ, ബുദ്ധി ശക്തിയൊക്കെ എനിക്കുണ്ട്. എനിക്ക് ഇതേ രൂപത്തിൽ ഞാൻ അത്രയും വയസ്സാകുമ്പോൾ, ഏജ്ഡ് ആകുമ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റില്ല. അത് കാരണം ഇപ്പോഴെ തന്നെ അങ്ങയുടെ ആ രൂപം എനിക്ക് കാണിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ. ആ സമയത്ത് ഓർമ്മ നഷ്ടപ്പെടുക, അതല്ലേ പ്രഭു? അത് തന്നെ. ഹരേ കൃഷ്ണ. ആ ഓർമ്മയില്ലാത്ത അവസ്ഥയിലേക്ക് എന്നെ കൊണ്ടുപോകല്ലേ എന്ന് പറയുന്നുണ്ട്, പ്രാർത്ഥനയുണ്ട്. അതാണ് നമ്മള് എത്രയോ മുന്നേ തന്നെ ഭഗവാന്റെ ശരിക്കും പറയുന്നുണ്ട്. നമ്മള് നാമം തന്നെ പറയുമ്പോ പറഞ്ഞിട്ടുണ്ട്, അത് നാമത്തിന്റെ നമ്പർ എനിക്ക് ഓർമ്മയില്ല, ഇത്രയും നാമം ജപിച്ചിരിക്കണം നമ്മൾ. എന്നാലേ, കാരണം നമ്മൾ നാമം ജപിക്കുന്നത് തന്നെ പരിപൂർണ അവസ്ഥയിലേക്ക് എത്തുന്നില്ല. നമ്മളെല്ലാവരും നാമം ജപിക്കുന്നവരാണ്. പക്ഷെ എന്താണ്, നമ്മള് നാമം എന്ന് പറയുമ്പോ ശരിക്കും പറയുന്നത്, നമ്മള് ആ നാമം ജപിക്കുമ്പോഴോ നമ്മുടെ നാവിൽ മേൽ രാധയും അതേപോലെ തന്നെ ഭഗവാനും വന്ന് നൃത്തം ചെയ്യുന്ന പറയുന്നത്. മനസ്സിലെ? ആ അവസ്ഥയിലേക്കൊക്കെ നമ്മൾ എത്തണം. അപ്പൊ ഇത്രയും കാലം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ പറഞ്ഞില്ലേ, ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി. അനർത്ഥ നിവർത്തിയിലെ ഘട്ടത്തിലായിരിക്കും നമ്മൾ കൂടുതൽ. അവിടെ നിന്ന് കടക്കണം. ആ കടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് അതാണ് ഇവിടെ പറഞ്ഞത്, ഈ ജന്മത്തിൽ തീർത്തിട്ടില്ലെങ്കിൽ അടുത്ത ജന്മത്തിലേക്ക് നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞതിന്റെ കാര്യം.
അപ്പൊ ഇതിൽ മുഴുവനും ഭക്തി. ഇപ്പൊ നമ്മൾ ഇതിലൊന്നും വേറെ ശ്രദ്ധിച്ചില്ലേ? ഈ ഭക്തി രസാമൃത സിന്ധുവില് നമ്മൾ അടുത്ത ലെവലത്തെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ഭക്തിയുടെ പളവുകളെ കുറിച്ച്. അതന്നെ, ഭക്തി മാത്രമാണ് ഇതിൽ സംസാരം, അല്ലാണ്ട് വേറെ തത്വജ്ഞാനം ഇതിലില്ല. അതാണ് നമ്മൾ അറ്റ്ലീസ്റ്റ് 4 പ്രാവശ്യമെങ്കിലും നമ്മൾ 4-8 നമ്മൾ നാമജപം ഇമ്പോർട്ടൻസ് ആക്കണം എന്ന് പറഞ്ഞതിന്റെ കാര്യം. അല്ലെങ്കിൽ നമുക്കിത് ഗ്രഹിക്കാൻ കഴിയില്ല, ബുദ്ധിമുട്ടുണ്ടാവും. യുക്തിപരമായിട്ട് ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? ഇല്ല. നാമം ജയിക്കാൻ നമുക്കൊരു പവർ കിട്ടും പ്രഭുജി. തീർച്ചയായിട്ടും നാമജപത്തിന്റെ പവർ നമുക്ക് അറിയില്ല. അല്ലാണ്ട് ഇങ്ങനെ എല്ലാ ആചാര്യന്മാരും ഇതിങ്ങനൊന്നും പറയൂലല്ലോ. അത്രയും തന്നെ ആലോചിച്ചാൽ മതി. അപ്പൊ നാമജപത്തിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കണം. 4, 8, 16 വരെ നമ്മൾ എത്തിച്ചിരിക്കണം. അത് ചെയ്യുമ്പോൾ അതിന്റെ ബെനിഫിറ്റ്സ് നമ്മൾ അറിയാണ്ട് നമുക്ക് അതേലെ വേദങ്ങളെ ശ്രുതി മന്ത്രങ്ങൾ എന്ന് പറയുന്നതിന്റെ കാര്യം അത് സത്യമാണ്. അതിന്റെ അല്ലേ ചാണകത്തിന്റെ ഒക്കെ ഉദാഹരണം. ചാണകം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനൊരു മലമാണ്, വിസർജാണ്. പക്ഷെ വേദം പറഞ്ഞാണ് അതാണ് പരിശുദ്ധി എന്ന്. മനസ്സിലായി അല്ലെ? ചാണകം വെള്ളം തെളിക്കാന്ന് പറയാ അല്ലെ നമ്മള്. അപ്പൊ അതാണ് ആ വേദത്തിന്റെ സത്യം. അത് സത്യമാണ്. അത് എന്തു പോയാലും സത്യമാണ്. ഗുരുത്വാകർഷണ ബലമുണ്ട്, അത് സത്യമാണ്. അതിന്റെ അപ്പുറത്തേക്കില്ല. അത് ഏത് പരിശ്രമം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭൂമിയിൽ ഗുരുത്വാകർഷണ ബലമുണ്ട്, ഗ്രാവിറ്റി ഫോഴ്സ് ഉണ്ട് എന്നത് പറഞ്ഞ പോലെ വേദത്തിൽ പറഞ്ഞിട്ടുള്ള സത്യമാണ്. ഈ മന്ത്രം സത്യമാണ്. ഈ മന്ത്രം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഗുണങ്ങൾ ഉണ്ടാവുന്ന സത്യമാണ്. ഇതൊക്കെ സത്യമാണ്. ആ സത്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതാണ് പറഞ്ഞു വരുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് നാമജപത്തിൽ കൂടെ നമുക്കത് ആയി വരുത്തുള്ളൂ. അതെ തന്നെ, നാമജപം തന്നെയാണ് ഫസ്റ്റ് പറഞ്ഞത്. ചൈതന്യമാവ് പറഞ്ഞിട്ടുള്ള 3 കാര്യങ്ങളാണ് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളത്. ഒന്നെന്ന് പറഞ്ഞത് എന്താ ആരെങ്കിലും ഓർമ്മയിടാം? ചൈതന്യമാപ്രഭു പറഞ്ഞിട്ടുള്ളത് 3 കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, പിന്നെ ഭഗവാന്റെ സേവനം ചെയ്യുക, പ്രസാദം സ്വീകരിക്കുക. ഈ 3 കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. നമ്മൾ പ്രസാദം സ്വീകരിക്കാൻ പരിശീലിക്കുക, നാമം, പിന്നെ ഇതേപോലെ തന്നെ സർവീസ് എന്ന് പറഞ്ഞാൽ ഏത് രീതിയിലായാലും. അതായത് ചുരുക്കി പറഞ്ഞാൽ നമുക്കറിയാം, ഒരു ക്ഷേത്രത്തിലെ പൂജാരിയും ഭഗവാൻ സർവീസ് ചെയ്യാണ് ആ പൂജ എന്താണ് വൃത്തിയാക്കുന്നത് അല്ലെ? ശുചീകരണ തൊഴിലാളി ഭഗവാന്റെ ആ ക്ഷേത്രങ്ങൾ, അതും ആ വ്യക്തിയും എന്ത് ചെയ്യാണ്? ഭഗവാനെ സേവിക്കുകയാണ്. സത്യത്തിൽ പറഞ്ഞ ഭഗവാന് ഇഷ്ടം ആരോടായിരിക്കും കൂടുതൽ? ഭക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2 പേരിൽ ആരോടായിരിക്കും കൂടുതൽ ഇഷ്ടം? ഭഗവാന് സേവനം ചെയ്യുന്നവരോടായിരിക്കും ഇഷ്ടം അല്ലെ? ക്ലീനിങ് ചെയ്യുന്ന ആളോട്, പ്രതീക്ഷിക്കാതെ സേവിക്കുന്നവരോടായിരിക്കും ഇഷ്ടം അല്ലെ? അതായത് മറ്റുള്ളവർ ചെയ്യാൻ പറ്റാത്തത് ആ വ്യക്തി ചെയ്യാൻ അല്ലെ? നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ വളരെ ഈസിയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭക്തിയിൽ 2 സെക്ഷൻ ഉണ്ടെന്ന് പറയുന്നത്. ഒന്ന് സോഫ്റ്റ്, ഒന്ന് ഹാർഡ്. സോഫ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലെ? കീർത്തനം ചെയ്യാം, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാം, എന്താണ് പ്രസാദം കഴിക്കുക, അതൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് അല്ലെ? ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടമായിരിക്കും. പിന്നെ ഹാർഡായിട്ട് വരുന്ന കാര്യങ്ങളുണ്ട്. അവിടെയാണ് പരീക്ഷണ ഘട്ടങ്ങൾ. അവിടെ എത്തുമ്പോൾ സേവനം, അവിടെയാണ് നമ്മൾ ഫെയിലിയർ ആവാം. അവിടെയാണ് പരീക്ഷിക്കുക. അപ്പൊ അത് നമ്മൾ സേവനത്തിന്റെ കാര്യങ്ങൾ പതുക്കെ നമ്മളിൽ വളർത്തിയെടുക്കണം എന്ന് പറഞ്ഞ കാര്യം. അവിടെയാണ് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും പറയില്ലേ, നമ്മൾ ഭക്തിയാണ് വിനയാണ് എന്നൊക്കെ പറയും. നമ്മൾ നോക്കി ഒരാൾ വളരെയധികം ചീത്ത പറഞ്ഞാലോ നമ്മ അറിയാണ്ട്. പക്ഷെ സേവനം എന്ന് പറഞ്ഞാലും അത് നല്ല ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ചെയ്താലേ അത് പൂർണ്ണമാവുള്ളൂ. അതെ, അത് ഭക്തിയുടെ ലെവല്. ഞാൻ പറഞ്ഞ അമ്പലത്തിലെ ഏതെങ്കിലും അമ്പലങ്ങളിലൊക്കെ ആചാര്യന്മാരൊക്കെ ഒരു വഴിപാടായിട്ട് ചെയ്യണത്, അതൊന്നും മാത്രം നമുക്ക് തൃപ്തി വരാറില്ലേ കാണുമ്പോ? അത് പറയുന്ന വെച്ച് കഴിഞ്ഞാല് അത് ഏറ്റവും താഴ്ന്ന ലെവലില് അതിനെ നമ്മൾ തെറ്റെന്ന് പറയാൻ പാടില്ലാത്തതിന്റെ കാര്യം എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാല്, കാരണം ഒന്നും അറിയാത്തവന്, ഒന്നും ചെയ്യാത്തവന് അത്രയെങ്കിലും അവൻ ചെയ്യും. അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിലെങ്കിലും പോകും. ആ ക്ഷേത്രത്തിന്റെ അങ്ങനെ വരുമ്പോഴേ നമുക്ക് മുമ്പിലോട്ട് വരാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ക്ഷേത്രത്തിന് നമ്മൾ കണ്ണടച്ച് പറയരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, അതിൽ കുറെ തെറ്റുകുറ്റങ്ങൾ പലരും ചെയ്യുന്നുണ്ടാവും. അതൊക്കെ ശരിയായിരിക്കും. കാരണം അത് നമ്മ ക്ലിയർ ചെയ്തെടുക്കാന്നല്ലാണ്ട് ആ സിസ്റ്റം തെറ്റെന്ന് പറയാൻ പറ്റില്ല. മനസ്സിലായ? അപ്പൊ അത് ഇതിൽ വരുന്നുണ്ട്. എന്തിനാണ് നമ്മൾ ക്ഷേത്രം, നമ്മളെ ഉപദേശാമൃതത്തിൽ വരുന്നുണ്ട്.
ക്ഷേത്രങ്ങൾ വേണം എന്തിനാണ്? നമുക്കറിയാം ക്ഷേത്രങ്ങൾ എന്ന് വരുമ്പോൾ അതിൽ കുറെ നമ്മൾ അല്ലാത്ത രീതിയിൽ തന്നെ ഗാദറിങ്, അതേപോലെ തന്നെ ഭജൻസ്, അതേപോലെ തന്നെ ക്ഷേത്രം ഇസ്കോണിലായാലും വലിയ വലിയ ക്ഷേത്രങ്ങളുണ്ട് അല്ലെ, ശ്രദ്ധിച്ചാലറിയാം. അപ്പൊ അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഹരേ കൃഷ്ണ. നമുക്കപ്പൊ നാളെ സംസാരിക്കാം. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും ഇതില് സംശയങ്ങളുണ്ടാ? അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രേ ഉള്ളൂ. 3 പോയിന്റ്സുകളിലേക്കാണ് പോയത്. ഹരേ കൃഷ്ണ. എല്ലാവരും വീഡിയോ ഒക്കെ ഓഫ് ചെയ്ത് നാമം ജപിക്കുക, സേവനം ചെയ്യുക, പ്രസാദം കഴിക്കുക, അതൊക്കെ നമുക്ക് അടുത്ത ജന്മത്തിക്കുള്ള ചങ്ങലയാണ്. അടുത്തേക്കുള്ള ചങ്ങലയാണ്. ഹരേ കൃഷ്ണ. ശരിക്കും അപ്പൊ നമുക്ക് നിർത്താം. അപ്പൊ വാഞ്ചകൽപത രൂപേച്ച കൃപാസിന്റെ ഇന്ദു മാതാജി വന്നിട്ടുണ്ടാ? ഓക്കെ, ഞാൻ മാതാജിനെ വിളിച്ചോണ്ട് നാളെ കുറച്ച് സംസാരിക്കും. ഹരേ കൃഷ്ണ. വാഞ്ചകൽപത രൂപേച്ച കൃപാസിന്ധ്യാപേച്ച പതിനാം പാവനേപ്യ വൈഷ്ണവേപ്യ നമോ നമ അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് പ്രഭാതിക്ക് ഗുരുദേവ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്ക് നാളെ കാണാം. ഹരേ ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭു. ഹരേ ഹരേ പ്രണാമം. ഹരേ കൃഷ്ണ.